മാതാജി ഞാൻ ക്ലാസ് കേൾക്കുന്നേ ഉള്ളൂ, ഞാൻ വായിക്കുന്നില്ല കേട്ടോ മാതാജി. എനിക്ക് അമ്പലത്തിൽ പോകണം, ഞാൻ അമ്പലത്തിൽ ഇരുന്നോണ്ടാ കേൾക്കുന്നത്, അപ്പൊ പുസ്തകം കൊണ്ടുപോകുന്നില്ല. ഓക്കെ ഓക്കെ കേട്ടോ. ആ, ആ, ശരി. പൊടിയമ്മയുണ്ട് കൂടെ രാവിലെ. അപ്പൊ നമ്മള് എന്തൊക്കെ പഠിച്ചു? 2 ചാപ്റ്റർ പഠിച്ചു കഴിഞ്ഞു അല്ലെ? സെക്കൻഡ് ചാപ്റ്റർ അല്ലേ കഴിഞ്ഞ നമ്മുടെ? അതെ മാതാജി, അതെ മാതാജി, അതെ. മൂന്നാമത്തെ മാതാജി. ഇന്ന് മൂന്നാമത്തെ. അപ്പോ ഇതാരോ ഒന്ന് ചൊല്ലൂ. 6 ഗോസ്വാമികൾക്കുള്ള സമർപ്പണം ചൊല്ലൂ. ഹരേ കൃഷ്ണ മാതാജി. കാണാമോ? കാണുന്നുണ്ടോ? നാനാശാസ്ത്ര വിചാരണൈക നിപുണോ സദ്ധർമ്മ സംസ്ഥാപകോ ലോകാനാം ഹിതകാരിണോ ത്രിഭുവനേ മാന്യോ ശരണാകരോ രാധാകൃഷ്ണ പാദാരവിന്ദ ഭജാനനന്ദേന മത്താലികൗ വന്ദേ രൂപ സനാതനൗ രഘുയുഗൗ ശ്രീജീവഗോപാലകൗ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഈ ശ്ലോകം ആരാ ചൊല്ലുക? ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലു. അന്യാഭിലാഷിതശൂന്യം ജ്ഞാനകർമാദി ആനുവൃതം അനുകൂലേന കൃഷ്ണാനുശീലാനാം ഭക്തിരുത്തമ. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ. അടുത്ത ശ്ലോകം ആരാ ചൊല്ലുക? ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലു. സഭോപാധി വിനിർമുക്തം തത്പരത്യേന നിർമ്മലം ഋഷികേണ ഋഷികേശ സേവനം ഭക്തി ഉച്യതേ. ഹരേ കൃഷ്ണ മാതാജി. മറ്റൊരു ശ്ലോകം ഭക്തിരസാമൃത സിന്ധുവിലെ മറ്റൊരു ശ്ലോകാണിത്. അത ശ്രീകൃഷ്ണനാമാദി ഗ്രാഹ്യമിന്ദ്രിയൈ സേവോന്മുഖേ ഹി ജിഹ്വാദൗ സ്വയമേവ സ്ഫുരത്യതാ. അപ്പൊ ഭൗതികമായിട്ട് മലിനമായ ഇന്ദ്രിയങ്ങളിലൂടെ ശ്രീകൃഷ്ണന്റെ നാമം, രൂപം, ഗുണങ്ങള്, വിനോദങ്ങള് എന്നിവയുടെ അതീന്ദ്രിയ സ്വഭാവം ആർക്കും മനസ്സിലാക്കാൻ കഴിയില്ല. ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്താൽ ഒരാൾ ആത്മീയമായി പൂരിതനാവുമ്പോൾ മാത്രമേ ഭഗവാന്റെ അതീന്ദ്രിയമായ നാമവും രൂപവും ഗുണവും വിനോദങ്ങളും അവനിൽ വെളിപ്പെടുകയുള്ളൂ. അപ്പൊ ഭൗതിക മാലിന്യങ്ങള് കൊണ്ട് മലിനപ്പെട്ട ആ ഇന്ദ്രിയങ്ങളിലൂടെ ഭഗവാനെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കില്ല. ഭഗവാന്റെ ആ നാമത്തിന്റെ ഗുണം, രൂപം, വിനോദങ്ങള് അതിന്റെ ഒക്കെ ആ ആത്മീയമായിട്ടുള്ള സ്വഭാവം മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ പരിശുദ്ധരാവണം അല്ലേ? അപ്പൊ ആ സേവനത്തില്, ഭഗവാന്റെ സേവനത്തില് നമ്മള് മുഴുകിയിട്ട് നമുക്ക് ആ ഭഗവാനെ കുറിച്ചുള്ള അറിവ് ലഭിച്ചു കഴിയുമ്പോൾ മാത്രമാണ് നമുക്ക് ആ ഭഗവാന്റെ നാമത്തിലും രൂപത്തിലും ഗുണത്തിലും ഒക്കെയുള്ള അതീന്ദ്രിയമായിട്ടുള്ള ആ ഒരു ശക്തി അത് വെളിപ്പെട്ട് കിട്ടുള്ളൂ എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ഈ ശ്ലോകം ഒന്ന് വായിക്കൂ. വായിക്കൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വായിക്കുന്നുണ്ടോ? അത ശ്രീകൃഷ്ണ നാമാദി ന ഭവേത് ഗ്രാഹ്യം ഇന്ദ്രിയൈഃ സേവോന്മുഖൈഃ ജിഹ്വാദൗ സ്വയം ഏവ സ്ഫുരതി ആദഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതാണ് അതിന്റെ അർത്ഥം. അപ്പൊ നമ്മള് ആമുഖം 1-ാം അധ്യായവുമായിട്ട് ഭക്തിരസാമൃത സിന്ധുവില് നമ്മള് പഠിച്ചത് എന്തൊക്കെയാണ്? ഇതാരോ വായിക്കുക? ഒന്ന് വായിക്കൂ. സാമാന്യ ഭക്തി ആമുഖം എന്നുള്ളത് ഗീതമാതാജി ആരോ വായിക്കണ്ടേന്ന് പറഞ്ഞോളൂ. ഹരീഷ് മാതാജി, രതിയാചാര്യ മാതാജി വായിച്ചോളൂ. ഇത് പേജ് ഏതാ? പേജ് ഇല്ല, ഇത് നമ്മുടെ സ്ലൈഡിലുള്ളതാ. സ്ലൈഡിലുള്ളതാണോ മാതാജി? ഹരേ കൃഷ്ണ മാതാജി. കാണുന്നുണ്ടോ? കാണുന്നുണ്ട്. അത് വായിച്ചു. ഹരേ കൃഷ്ണ. മുൻകരുതൽ ഭക്തിരസ ശ്രീ പ്രഭുപാദ ഭക്തിയുടെ അമൃതിന്റെ ചരിത്രം നമുക്ക് നൽകുകയും അതിന്റെ ഉദ്ദേശം വിവരിക്കുകയും ചെയ്യുന്നു. എല്ലാവരെയും ശുദ്ധമായ ഭക്തന്റെ സ്ഥാനത്തേക്ക് ഉയർത്തുകയും ആശയം വിശദീകരിക്കുകയും ചെയ്യുന്നു. വിശദീകരിക്കുകയും ചെയ്യുന്നു ഭക്തിരസത്തിന്റെ. ഭക്തി സേവയുടെ ആത്മീയ ആനന്ദമാണ് ഭക്തിരസം.
ഭക്തി സേവനത്തിന്റെ ശാസ്ത്രത്തിൽ പരിശീലിപ്പിച്ചുകൊണ്ട് രുചി. ആമുഖം. മംഗളകാരനാവും ശുദ്ധമായ സേവനത്തിന്റെ നിർവചനവും കൃഷ്ണനെ പുസ്തകത്തിന്റെ ലക്ഷ്യമായി രചയിതാവ് സ്ഥാപിക്കുന്നു. ഭഗവാനും അദ്ദേഹത്തിന്റെ ഗുരുവിനും വൈഷ്ണവർക്കും പ്രണാമം അർപ്പിക്കുകയും അനുഗ്രഹങ്ങൾ അർപ്പിക്കുകയും ചെയ്തു. മുഴുവൻ പുസ്തകത്തിന്റെയും ഒരു അവലോകനം നൽകിയ ശേഷം അദ്ദേഹം ശുദ്ധമായ ഭക്തിയുടെ നിർവചനം നൽകുന്നു. ഭക്തിയുടെ അമൃതം മുഴുവൻ വികസിക്കുന്ന പ്രസ്താവനയാണ് സേവനം. ഹരേ കൃഷ്ണ. അപ്പൊ ഭക്തിയിലൂടെ ആത്മീയ ആനന്ദം ലഭിക്കണ ആ ഭക്തി രസത്തിനെ കുറിച്ച് നമ്മളെ മനസ്സിലാക്കി തരികയാണ്. ഭക്തി രസാമൃത സിന്ധു, പേര് തന്നെ അതാണ് അല്ലെ. അപ്പൊ ആ ഭഗവാനാണ് എല്ലാത്തിൻ്റെയും പരമമായിട്ടുള്ള ലക്ഷ്യം എന്നുള്ളത് വീണ്ടും വീണ്ടും ഉറപ്പിച്ച് പറഞ്ഞു തരികയാണ് നമുക്ക്. ഈ പുസ്തകത്തിന്റെ ലക്ഷ്യവും അത് തന്നെയാണ്. ശുദ്ധമായിട്ടുള്ള ഭക്തിയിലേക്ക്, പ്രേമഭക്തിയിലേക്ക് നമ്മളെ പോലെയുള്ള സാധകരെ ഉയർത്തുക എന്നുള്ളതാണ് ഭക്തി രസാമൃത സിന്ധുവിന്റെ ലക്ഷ്യം. അധ്യായം 1 എന്താണ് പറയണത്? ഇതില് ശുദ്ധമായ വികസന സേവനത്തിന്റെ സവിശേഷതകളാണ് പറയണത്. ശുദ്ധമായ ഭക്തി സേവനം വളരെ ഉദാത്തവും സംതൃപ്തിദായകവുമാണ്. കൃഷ്ണന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തർക്ക് ആ സേവനമല്ലാതെ മറ്റൊന്നും ആവശ്യമില്ല. സ്വന്തം വിമോചനം പോലും ആവശ്യമില്ല അല്ലെ. മുക്തി അവര് ആഗ്രഹിക്കണില്ല. ഭുക്തി മുക്തി ഒന്നും ഒരു ഭക്തൻ ആഗ്രഹിക്കില്ല. എപ്പോഴും ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാൻ എനിക്ക് അതിനുള്ള അവസരം എനിക്ക് ലഭിക്കണേ എന്ന് മാത്രമാണ് ഒരു ശുദ്ധഭക്തൻ ആഗ്രഹിക്കുക. 2 ലഹരി സാധനാ ഭക്തി, അധ്യായം 2 2 തൊട്ട് 16 വരെയും ഈ തരംഗത്തെ 2 ഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. എന്താണ്? വൈദ്യ സാധനാഭക്തിയും രാഗാനുഗ സാധനാഭക്തിയും. അപ്പൊ വൈദ്യ സാധനാഭക്തി എന്താണ്? ആരാ പറയാ? ഹരേ കൃഷ്ണ മാതാജി. ശാസ്ത്രത്തെ അല്ലെങ്കിൽ ഗുരുവാക്യത്തെ അനുസരിച്ച് വിധി പ്രകാരം ചെയ്യുന്നതാണ് വൈദ്യ സാധനാഭക്തി. എന്നാൽ രാഗാനുഗ സാധനാഭക്തിയോ? ഭഗവാനിൽ സ്വയം ആകൃഷ്ടരാകുന്നു. ഹൃദയംഗമായ പ്രേമപൂർവമായ പ്രവർത്തനം നമ്മൾക്ക് ഉണ്ടാകുന്നു മനസ്സിൽ ഭഗവാനോട്. അതെ. പിന്നെ ഒന്നും കൂടി വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് രാഗാത്മിക ഭക്തര്, അതായത് ഇപ്പൊ രാധാറാണി, ഗോപികമാര്, അങ്ങനെയുള്ള ആ രാഗാത്മിക ഭക്തരെ അനുകരിക്കുക. രാഗാനുഗ, അവരെ അനുകരിക്കുക, അവരുടെ പാതകൾ പിന്തുടരലും ചെയ്യും ഈ രാഗാനുഗ ഭക്തര്. അപ്പൊ അതാണ് നമ്മള് സാധനാ ഭക്തിയുടെ വൈദ്യ സാധനാഭക്തി, രാഗാനുഗ സാധനാഭക്തി എന്നുള്ള 2 വിഭാഗങ്ങള് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. സാധനാഭക്തിയുടെ തത്വങ്ങളാണ് നമ്മൾ 2ാം അധ്യായത്തില് പഠിച്ചത്. ഭക്തി സേവനത്തിന്റെ 3 വിഭാഗങ്ങൾ പ്രത്യേകമായി ഊന്നി പറഞ്ഞുകൊണ്ട് വിവരിച്ചിരിക്കുന്നു. സാധനാഭക്തി പരിശീലിക്കാനുള്ള ഒരാളുടെ യോഗ്യത പ്രസാദത്തിലേക്കുള്ള ആകർഷണമാണ്. ഈ പ്രക്രിയയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം എപ്പോഴും കൃഷ്ണനെ ഓർക്കുക എന്നതാണ്. ഭഗവാനെ ഒരിക്കലും മറക്കരുത്. നമ്മളിപ്പോ പഠിച്ചു അല്ലേ, സ്മർത്തവ്യം സതതം കൃഷ്ണ വിസ്മർത്തവ്യം ന ചാരുചേത് എന്ന്. അപ്പോ ഭഗവാനെ ഒരിക്കലും മറക്കരുത്. ഭഗവാനെ തന്നെ സതതം എപ്പോഴും സ്മരിക്കുക. ഇപ്പൊ സാധനാഭക്തിയുടെ ഒരു ചാർട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ടൈപ്സ് ഓഫ് ഏതൊക്കെ തരം സാധനാഭക്തിയാണ്. വൈദ്യ സാധനാഭക്തി VSB എന്ന് എവിടെയെങ്കിലും കണ്ടാല് വൈദ്യ സാധനാഭക്തിയാണ് കേട്ടോ. അപ്പോ അങ്ങനെ വിചാരിക്കണം. അത് 2 മുതൽ 14 വരെയുള്ള അധ്യായങ്ങളിലും വൈദ്യ സാധനാഭക്തിയെ കുറിച്ച് പറയുന്നുണ്ട്. അത് സ്വാഭാവിക ആകർഷണം ഇല്ല അതില്. നമ്മളോട് ശാസ്ത്രവും ഗുരുവും പറയണേനനുസരിച്ച് 16 മാല ജപിക്കുക, 4 യമനിയമങ്ങൾ നിങ്ങൾ പാലിക്കണം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അതേപോലെ ചെയ്യുന്നതാണ് വൈദ്യ സാധനാഭക്തി. വൈദ്യ ഗ്രന്ഥങ്ങളിൽ നിന്ന് സ്വാഭാവിക ആകർഷണമല്ല. പിന്നെ പ്രചോദനത്തിൽ നിന്ന് ഭക്തി സേവനങ്ങളിലേക്ക് മാറാൻ പറ്റും ഈ സാധനാഭക്തിയിൽ നിന്ന്. എന്നാൽ രാഗാനുഗ ഭക്തിയാണെങ്കിലോ സ്വാഭാവികമായിട്ട് തന്നെ കൃഷ്ണനോട് സ്നേഹം ഉണ്ടാവുകയാണ്. അതും ഈ പ്രചോദനത്തിൽ നിന്ന് ഭക്തി സേവനങ്ങളിലേക്ക് വന്നിട്ട് അങ്ങനെ നമുക്ക് രാഗാനുഗ സാധനാഭക്തിയിലേക്ക് വരാം. വൈദിക ഭക്തി എന്ന് പറയുന്നത് നിർവചനം ആത്മീയ ആചാര്യന്റെ ആജ്ഞയോ വേദഗ്രന്ഥങ്ങളുടെ അനുസരണമോ നിമിത്തം ഭഗവാനോടുള്ള അടുപ്പമോ
സ്വതസിദ്ധമായ സ്നേഹസേവനമോ ഇല്ലാത്തപ്പോൾ. അതായത് എന്താ പറയണേ, ആത്മീയ ആചാര്യന്റെ ആജ്ഞയോ അല്ലെങ്കിൽ ങ്ങളുടെ ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് അനുസരണയോ കൊണ്ട് ഉള്ള അടുപ്പം അല്ല, സ്വതസിദ്ധമായ അടുപ്പമോ ആണ്. സ്വതസിദ്ധമായിട്ട് ഉള്ളിൽ നിന്ന് വരണ നമ്മുടെ ഹൃദയംഗമമായിട്ടുള്ള ആ സ്നേഹമോ ഇല്ലാത്തപ്പോഴാണ് വൈദിസാധനാ ഭക്തി. അതിന്റെ സാരാംശം എന്താ പറഞ്ഞാണ് ഇവിടെ? എല്ലാ വിധിയും നിയമങ്ങള് എപ്പോഴും കൃഷ്ണനെ ഓർക്കുക, എല്ലാം നിരോധനം, കൃഷ്ണനെ ഒരിക്കലും മറക്കരുത്. വൈദിസാധനാ ഭക്തിയുടെ സാരാംശം അതാണ്. തെളിവ് എന്താണ്? താഴെ പറയുന്ന നിയമങ്ങളുടെ ഫലമായി അവർ എന്നെ ആരാധിക്കുകയാണെങ്കിൽ അവർ സന്തുഷ്ടരായിരിക്കും. കൃഷ്ണനോട് ഉദ്ധവൻ. ഇത് നമ്മുടെ ടെക്സ്റ്റിലുണ്ട്. ഏറ്റവും മികച്ച ആസ്വാദകനായ കൃഷ്ണനെ തൃപ്തിപ്പെടുത്താൻ എല്ലാ 4 സാമൂഹിക ഉത്തരവുകളും പാലിക്കാൻ ശ്രമിക്കണം. ഇവിടെ എന്താണ്? ഭഗവത് സേവനത്തിന്റെ ഫലം. ആചാര്യന്റെ നിർദ്ദേശപ്രകാരം ഒരാൾക്ക് പതിവായി വയ്ക്കുകയാണെങ്കിൽ ക്രമേണ അവൻ ദൈവത്തോട് സ്നേഹത്തിൽ ഭഗവത് സേവനം. ആത്മീയ ആചാര്യന്റെ നിർദ്ദേശപ്രകാരം പതിവായിട്ട് അനുഷ്ഠാനങ്ങൾ ചെയ്ത് അത് നിർവഹിച്ചു വന്നിട്ട് അങ്ങനെ ദൈവത്തിലെ സ്നേഹം വർദ്ധിപ്പിക്കാൻ സാധിക്കും എന്നാണ്. അപ്പൊ അധ്യായം 3 എന്താ പറയണേ? അപ്പൊ അധ്യായം 2 നമ്മൾ എന്താ കണ്ടേ? നിയമനിബന്ധനകളൊക്കെ എന്താണ് എന്ന് പറഞ്ഞു. പിന്നെ ഭാവഭക്തിയും പ്രേമഭക്തിയും തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. അത് പ്രതികരണങ്ങള് നിലനിൽക്കുന്നുണ്ട് ഭാവഭക്തിയില്. അതും കൂടെ മാറിക്കഴിഞ്ഞാല് പ്രേമഭക്തിയായി, അല്ലെ? ഹൃദയത്തോടെ നമ്മൾ ചെയ്യണതാണ് പ്രേമഭക്തി. അപ്പൊ അങ്ങനെയൊക്കെ നമ്മള് അത് ഉറപ്പിക്കണം. അപ്പൊ എന്താ നമ്മൾ ഈ 2-ാം അധ്യായത്തിൽ നിന്ന് ടോട്ടലി പഠിച്ചത്? ഒരിക്കലും ഭഗവാനെ വിസ്മരിക്കരുത്. ഭഗവാനെ ഒരിക്കലും വിസ്മരിക്കരുത്. എപ്പോഴും ഭഗവാനെ ഓർക്കണമെന്ന് 2-ാം അധ്യായത്തിൽ നമ്മൾ കണ്ടു. ഇനി 3-ാം അധ്യായത്തില് 3 ഭക്തി സേവനം സ്വീകരിക്കുന്നതിനുള്ള അപേക്ഷകന്റെ യോഗ്യതയാണ്. അപ്പോ ഈ നമ്മൾ സത്സംഗമാണ് ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, തുടക്കക്കാര്, അല്ലെ? അപ്പൊ സത്സംഗത്തിലൂടെയാണ്, ആ ഭക്തരുമായിട്ടുള്ള സംഘത്തിലൂടെ നമുക്ക് ഭക്തിയെ കുറിച്ച് അറിയാനും അതിലേക്ക് ആകർഷിക്കപ്പെടാനും സാധിക്കണം. അതുപോലെ ഈ ഫലാപേക്ഷയുള്ള കർമ്മങ്ങളിലുള്ള ആസക്തി, ഭൗതികമായിട്ടും ഐന്ദ്രിയമായിട്ടുള്ള സുഖഭോഗങ്ങളിലെ ആസക്തി, അതൊക്കെ നമ്മള് കുറച്ചു കൊണ്ടുവരാൻ ശ്രമിക്കണം. നമ്മൾ ഭഗവത്ഗീത പഠിച്ചവരാണ്, അല്ലെ? ഇപ്പൊ പരിശുദ്ധ ഭക്തരുമായിട്ടുള്ള സംഘം അത് കൃഷ്ണാവബോധത്തിലേക്കുള്ള ആകർഷിക്കാൻ ഒരാളെ സഹായിക്കും. അതാണ് ഒരാളുടെ ഭാഗ്യത്തിന്റെ ചിഹ്നം എന്ന് പറയണത്. അങ്ങനെ ഒരു ആഗ്രഹം വന്നാല്, ഭഗവാനോടുള്ള ആ ആഗ്രഹം വരിക എന്നുള്ളത് തന്നെയാണ് ഒരു ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയണേ. നമ്മളെയൊക്കെയും ഭഗവാൻ അനുഗ്രഹിച്ചിട്ടുണ്ട്, തീർച്ചയായിട്ടും. എന്തുകൊണ്ടാ അങ്ങനെ പറയാൻ പറ്റണേ? നമുക്ക് മനുഷ്യ ശരീരം തന്നിട്ടുണ്ട്. അത് തന്നെ ഭഗവാന്റെ കാരുണ്യമാണ്, ഭഗവാന്റെ അനുഗ്രഹമാണ്. ഇനി നമുക്ക് ഇവിടുന്ന് ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുപോയാൽ മതി, അല്ലെ? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക, അങ്ങനെ ഭക്തിയുത സേവന നിരതരാവുക. അങ്ങനെ നമുക്ക് ഭഗവത് പ്രാപ്തി ഉണ്ടാവും. അതിനുള്ള നല്ലൊരു ഗോൾഡൻ ചാൻസ് ഭഗവാൻ നമുക്ക് അനുഗ്രഹിച്ചിരിക്കുകയാണ് നമ്മളെ എല്ലാവരെയും. അതെപ്പോഴും നമുക്ക് ഓർമ്മ ഉണ്ടാവണം. ഭഗവാന്റെയും അതുപോലെ ഒരു ഉത്തമ ആചാര്യന്റെയും കാരുണ്യം കൊണ്ടാണ് ഈ ഭക്തിയുത സേവനത്തിന്റെ വിത്ത് നമുക്ക് ലഭ്യമാവണേ എന്ന് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുണ്ട്. ഭാഗവതത്തില് ഭഗവാൻ പറയുന്നുണ്ട് ഉദ്ധവരോട്, അസാധാരണ ഭാഗ്യമുള്ളവർക്ക് മാത്രമേ എന്നോട് ആഭിമുഖ്യം തോന്നുള്ളൂ. പൂർണ്ണമായും കാമ്യകർമ്മങ്ങളിൽ നിന്ന് മുക്തനാവണില്ല എന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ഭക്തിയുത സേവനത്തിൽ മുഴുകണില്ല എന്നുണ്ടെങ്കിലും, ആ സേവനം ഉണ്ടല്ലോ കുറച്ച് ചെയ്യണത്, അതുപോലും പെട്ടെന്ന് ഫലം കാണുന്നതാണ്, പെട്ടെന്ന് ഉയർച്ചയിലേക്ക് നമ്മളെ നയിക്കുന്നതാണ്. സ്വല്പം അപ്യസ്യ ധർമ്മസ്യ, അല്ലെ? കുറച്ച് ചെയ്താലും മതി, അല്ലെ? കംപ്ലീറ്റ്ലി എപ്പോഴും സതതം ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിലും കുറച്ച് ചെയ്താലും അത് പെട്ടെന്നുള്ള നമ്മുടെ പുരോഗതിക്ക് ഉപകാരപ്പെടും എന്നാണ് പറയുന്നത്. ഇപ്പൊ ഭക്തരെ 3ആയിട്ട് തരംതിരിക്കും. ഏതൊക്കെയാണ് ആ ഭക്തര് 3ആയിട്ട് തരംതിരിക്കുന്നത്? എങ്ങനെയാണ് പറയൂ? അനിഷ്ട ഭക്തര്,
മധ്യമാധികാരി, ഉത്തമാധികാരി. അതെ അതെ, കനിഷ്ഠ അധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. അപ്പൊ ഉത്തമാധികാരി പറഞ്ഞാല് ആരാണ്? എന്താണ് ഉത്തമാധികാരിയുടെ ലക്ഷണങ്ങളൊക്കെ ഉണ്ടാവുക? ആചാര്യമാരല്ലേ മാതാജി? ആ, പറയൂ. എല്ലാത്തിലും ഭഗവാനെ കാണും, ചരാചരങ്ങളിലെല്ലാം. സമഭാവന, എല്ലാവരെയും ഒരേപോലെ അല്ലേ? ആ, പിന്നെ ഈ നല്ല വിവേകത്തോടെ പ്രവർത്തിക്കും അല്ലെ? വിവേചന ബുദ്ധിയോടെ എല്ലാ നിഗമനങ്ങളും അവതരിപ്പിക്കും. ആരിപ്പോ ഡിബേറ്റിനൊക്കെ വന്നാലും ഭഗവാൻ ഇല്ല എന്നൊക്കെ പറഞ്ഞു വന്നാലും അതിനെയൊക്കെ തോൽപ്പിച്ചു കളയാനുള്ള ആ അറിവ് ആ ഭക്തന്റെ കയ്യിൽ ഉണ്ടാവും, കൈവശം ഉണ്ടായിരിക്കും. അതിനുള്ള സാമർഥ്യം ആ ഭക്തന് ഉണ്ടായിരിക്കും. അപ്പൊ അതുപോലെ ഭക്തിയുത സേവനത്തിനുള്ള നിയതമായിട്ടുള്ള മാർഗങ്ങൾ ആവിഷ്കരിക്കാനുള്ള ആ പ്രാപ്തി ഉണ്ടാവും. ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം ഭക്തിയുത സേവനമാണ്, കൃഷ്ണാവബോധമാണ് എന്നുള്ള ശുദ്ധബോധ്യം അയാൾക്ക് ഉണ്ടാവും. അതുപോലെ കൃഷ്ണൻ മാത്രമേ ഉള്ളൂ എനിക്ക് ആരാധിക്കാനും സ്നേഹിക്കാനും എന്നാണ് ആ ഉത്തമ ഭക്തൻ വിശ്വസിക്കണത്. അങ്ങനെയുള്ള ആ ഭക്തൻ ഉത്തമ ആചാര്യന്റെ, തൻ്റെ ആ ഗുരുവിന്റെ ആ ശാസനകളെ അതേപടി തന്നെ ആചരിച്ചു വരും. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ശുദ്ധ ഭക്തനായിട്ടുള്ള ഒരാളാണ് പിന്നീട് ആത്മീയ ഗുരു ആയി തീരാനും ഒക്കെ ഈ ഉത്തമ ഭക്തനെ കൊണ്ട് സാധിക്കും എന്നാണ്. ഇങ്ങനെയുള്ളവര് ഈ തന്നേക്കാൾ മുതിർന്ന ഭക്തരുടെ ആ തത്വങ്ങളിൽ നിന്ന് ഒരിക്കലും വ്യതിചരിക്കില്ല. അവരെന്താണോ പറഞ്ഞു തന്നത് അത് തന്നെയാണ് ഇവര് ഫോളോ ചെയ്യുന്നത്. എല്ലാ ശാസ്ത്രങ്ങളിലും അവഗാഹം ഉണ്ടായിരിക്കും. പിന്നെ നിരൂപണ ബുദ്ധിയോടെയാണ് എല്ലാ കാര്യങ്ങളും അപഗ്രഥിക്കണത് അവര്. ഇപ്പോ ഈ നിരൂപണം എന്ന് പറഞ്ഞാല് ഈ വൈദിക ഗ്രന്ഥങ്ങളെയൊക്കെ അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള യുക്തിപൂർവമായിട്ടുള്ള വിലയിരുത്തലാണ് പറയണത്. സമയം പാഴാക്കാൻ വേണ്ടിയിട്ട് അവരൊന്നും ചെയ്യാറില്ല. എല്ലായ്പ്പോഴും ഭക്തിയുത സേവനത്തില് മുഴുകിയിരിക്കുന്നവരായിരിക്കും ഉത്തമ ഭക്തര്. രണ്ടാമത്തെ വിഭാഗത്തിൽ പെടുന്നവരോ മധ്യമര് അല്ലെ? മധ്യമ ഭക്തര് എങ്ങനെയാണ്? അവർക്ക് ഇങ്ങനെ മതഗ്രന്ഥങ്ങള് അല്ലെങ്കിൽ നമ്മുടെ ശാസ്ത്ര ഗ്രന്ഥങ്ങള് ഒക്കെ ആധാരമാക്കിയിട്ട് ന്യായവാദങ്ങള് നടത്താനൊന്നും അങ്ങനെ ഒന്നുള്ള സാമർഥ്യമൊന്നും അവർക്ക് ഉണ്ടാവില്ല. എന്നാൽ ലക്ഷ്യത്തെക്കുറിച്ചൊക്കെ അറിയാം അല്ലെ? ഭഗവാനാണ് പരമമായിട്ടുള്ള പ്രാപ്യസ്ഥാനം, നമുക്ക് അവിടേക്കാണ് എത്തേണ്ടത് എന്നുള്ളതൊക്കെ രണ്ടാമത്തെ വിഭാഗക്കാരായിട്ടുള്ള മധ്യമ വിഭാഗത്തിലുള്ളവർക്ക് അറിയാൻ പറ്റും. ഈ എന്താ പറയാ, ആചാരാനുഷ്ഠാനങ്ങളിലും ഒക്കെ അചഞ്ചലമായിട്ടുള്ള വിശ്വാസമുണ്ട്. അതൊക്കെ ഇങ്ങനെ കൃത്യതയോടെ തന്നെ ചെയ്യും. ഒട്ടും അതിലൊന്നും ഒരു മാറ്റം വരുത്തില്ല, ഒന്നും ഉപേക്ഷിക്കില്ല. എല്ലാ ഗുരു പറഞ്ഞ അതേപോലെ തന്നെ അയാൾ ചെയ്യും. പക്ഷെ ഒരുപാട് നല്ല തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവൊന്നും ഉണ്ടായിന്ന് വരില്ല. ഭഗവാനാണ് ആരാധിക്കപ്പെടാനും സ്നേഹിക്കപ്പെടാനും യോഗ്യമായിട്ടുള്ള പരമവസ്തു എന്നുള്ള ഉറപ്പ് മധ്യമാധികാരിക്കുണ്ട്. ഇനി കനിഷ്ഠാധികാരിയാണെങ്കിലോ ആരംഭകൻ അല്ലെങ്കിൽ പുതുവിശ്വാസി എന്നൊക്കെയാണത്രേ ആളെ പറയാ. മൂന്നാമത്തെ വിഭാഗത്തിൽ പെടുന്നത്. ഇവരുടെ വിശ്വാസം ശക്തമായിരിക്കില്ല. ഇവരെ ഇപ്പൊ ഒരാൾക്ക് ഡിബേറ്റിൽ പറയാണ് ഈ ഭഗവാനൊന്നും ഇല്ല, അതൊക്കെ വെറും തോന്നലാണ് എന്നൊക്കെ യുക്തിവാദികൾ പറഞ്ഞ അവരുടെ കൂടെ പോവും ഇയാള്. ശരിയാ, ഭഗവാനൊന്നും ഇല്ല അല്ലെ എന്ന് അത്രക്കേ ഉള്ളൂ വിശ്വാസം. അപ്പോ ആരംഭകരെ കുറിച്ചിട്ട് ഭഗവത്ഗീതയിൽ പറഞ്ഞേക്കണത് എന്താണ്? ആകെ 4 തരം പേരുണ്ട് പറഞ്ഞു. ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീജ ഭരതർഷഭ എന്ന് പറയുന്നുണ്ട് അല്ലെ? ആർത്തനുണ്ട്, ജിജ്ഞാസു ഉണ്ട്, അർത്ഥാർത്ഥി ഉണ്ട്, ജ്ഞാനിയുണ്ട്. 4 തരം ഉണ്ട് എന്ന് ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഓരോ വിപത്തിൽ പെടുമ്പോഴ് ഭഗവാനെ, ദുഃഖം വരുമ്പോഴ് ഭഗവാനെ ആശ്രയിക്കുക. അതല്ല വെച്ചാല് എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം ധനോ സമ്പത്തോ റിസോഴ്സസോ ഒക്കെ ആവശ്യം ഉണ്ടെങ്കിൽ ഭഗവാനെ എനിക്ക് അത് വേണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഭഗവാനെ ആശ്രയിക്കുക. പിന്നെ ജിജ്ഞാസുക്കളുണ്ട്. ഭഗവാൻ ആരാണ് പൂർണ്ണമായിട്ട് അറിഞ്ഞിട്ടില്ല, കുറച്ച് അറിഞ്ഞു, അപ്പൊ ഇനി മുഴുവനായിട്ട് അറിയണം എന്നുള്ള ആ ജിജ്ഞാസയുള്ളവര്. ജ്ഞാനിയാണെങ്കിലോ ഭഗവാനെ കുറിച്ചൊക്കെ പരമമായിട്ടുള്ള ജ്ഞാനമുണ്ട്. അവർക്ക് ഇനി ഭഗവത് പ്രാപ്തി മാത്രമേ വേണ്ടൂ.
അങ്ങനെ 4 പേരെ കുറിച്ച് ഭഗവത്ഗീതയിൽ പറഞ്ഞു അല്ലെ. അപ്പോ സാമ്പത്തിക ലാഭത്തിനൊക്കെ അർത്ഥാർത്ഥി ആണ്. ഈ ചെറിയ ഭക്തനാണെങ്കിലും ആരംഭക്കാരനാണെങ്കിലും തപോനിഷ്ഠ തപശ്ചര്യയോടെ ശരിയായ രീതിയിൽ അനുഷ്ഠിച്ച് കർമ്മങ്ങളൊക്കെ ഗുരു പറയണ പോലെ അനുഷ്ഠിച്ച് വന്നാൽ ഏറ്റവും ഉത്തമ ശ്രേണിയിലേക്ക് ക്രമേണ ഉയർത്തപ്പെടുക തന്നെ ചെയ്യും എന്നാണ്. അപ്പൊ തുടക്കക്കാർക്ക് ഉത്തമ ഉദാഹരണമായിട്ടുള്ളത് ധ്രുവ മഹാരാജാവാണ്. അപ്പൊ അച്ഛനെ പോലെ തന്നെ എനിക്കും സ്ഥാനം വേണം എന്നൊക്കെ കണക്കാക്കി അല്ലേ അദ്ദേഹം പുറപ്പെട്ടത് തപസ്യക്ക്. അവസാനം ഭഗവാനെയൊക്കെ കണ്ടപ്പോഴോ ഭൗതിക എല്ലാ ജ്ഞാനവും ഭഗവാൻ നൽകിയല്ലേ. അപ്പോഴെന്താ, എനിക്ക് ഒന്നും വേണ്ട അല്ലേ, ധനവും വേണ്ട, രാജ്യം വേണ്ട, എനിക്ക് ഭഗവാനെ മതി എന്നായി. അപ്പൊ ഭൗതികമായിട്ടുള്ള നേട്ടം വേണം എന്നുള്ള കാര്യമൊക്കെ മറന്നുപോയി. ഗജേന്ദ്രൻ ഇങ്ങനെ ദുഃഖാണ് അല്ലെ. 1000 വർഷങ്ങളോളം ഇങ്ങനെ മുതലയുടെ കടിയേറ്റ് കിടക്കേണ്ടി വന്നു. രക്ഷയ്ക്കായിട്ട് കൃഷ്ണനെ പ്രാർത്ഥിച്ചു. അവസാനം യഥാർത്ഥ ഭക്തനായി തീർന്നു അല്ലെ. ഭഗവാന് ആ മനസ്സാകുന്ന ആ താമര ഭഗവാനിലേക്ക് കൊടുത്തു അല്ലെ. ഇപ്പോ സനത് കുമാരന്മാര് അല്ലെ, കുമാരന്മാര് ജ്ഞാനികളാണ്. ആത്യന്തികമായിട്ട് അവർക്ക് ഭക്തിയുടെ ഭഗവത് സേവനത്തിൽ മാത്രം മതി. അതിലാണ് അവരുടെ ആകർഷണം. അങ്ങനെ അവര് ജ്ഞാനികള് ആണ് അവര്. ജിജ്ഞാസു പറഞ്ഞാല് ഭാഗവതത്തിൽ കാണാം. ശൗനക മഹർഷിയുടെ നേതൃത്വത്തില് നൈമിഷാരണ്യത്തിൽ ഒത്തുകൂടിയ ഋഷിമാര് സൂത ഗോസ്വാമിയെ കുറിച്ച് അവര് കൃഷ്ണനെ കുറിച്ച് പറയൂ എന്ന് പറയുന്നുണ്ട് അല്ലെ. അവര് ജിജ്ഞാസുക്കളാണ്. ഭഗവാനെ കുറിച്ച് അറിയാൻ അവർക്ക് ആകാംക്ഷയുണ്ട്. അതാണ് ജിജ്ഞാസു. അപ്പൊ ഇവിടെ എന്താ പറയണേ, ഭക്തി സേവനം സ്വീകരിക്കുന്നതിനുള്ള സ്ഥാനാർത്ഥിയുടെ യോഗ്യത വൈദിസാധന ഭക്തി, VSB എന്ന് പറഞ്ഞാൽ വൈദിസാധന ഭക്തി എന്ന് വായിക്കണം കേട്ടോ. ആരംഭിക്കുന്നതിനും മുന്നേറുന്നതിനുമുള്ള യോഗ്യത. യോഗ്യത എന്താ? അറിവും പരിത്യാഗവും ആവശ്യമാണോ? അറിവും പരിത്യാഗവും ആവശ്യമാണോ വൈദിസാധന ഭക്തിയിൽ മുന്നേറാൻ? ആണോ? ഹരേ കൃഷ്ണ പറയൂ, ആരാ പറയാ? അറിവും പരിത്യാഗവും ആവശ്യമില്ല അല്ലേ. വൈദിസാധന ഭക്തിയിൽ മുന്നേറാനുള്ള യോഗ്യതയുടെ തലങ്ങള്, കനിഷ്ഠ ഭക്തന്റെ വൈവിധ്യങ്ങള്, ഇവരിൽ ആരാണ് മികച്ചത്? അപ്പൊ മുന്നേറാനുള്ള യോഗ്യതയുടെ തലങ്ങൾ എന്താ? ഒരാളെ എപ്പോഴും സ്മർത്തവ്യം സതതം കൃഷ്ണ അല്ലേ. അതാണ് യോഗ്യത വേണ്ടത്. ഭഗവാനെ തന്നെ സ്മരിക്കാൻ സാധിക്കുക. അങ്ങനെയാണ് ഭക്തിയിൽ മുന്നേറുക. കനിഷ്ഠ ഭക്തന്റെ വൈവിധ്യങ്ങൾ എന്താ? കനിഷ്ഠ അധികാരി എന്ന് പറഞ്ഞാൽ എപ്പോ വേണമെങ്കിൽ ചാഞ്ചല്യം ഉണ്ടാവോ അല്ലേ. ഒരാള് ഡിബേറ്റിന് വന്നാല് ശരിയാ എന്ന് പറഞ്ഞിട്ട് അയാളുടെ കൂടെ പോകുന്ന തരം. അല്ലാതെ അതിനെ അറിവുകൊണ്ട് അതിനെ ധിക്കരിച്ച് പറയാന് ഭഗവാൻ തന്നെയാണ് പരമമായ ശക്തി എന്ന് പറയാനുള്ള അത്രയ്ക്കുള്ള അറിവില്ലാത്ത ഭക്തര്, തുടക്കക്കാര് ആണ്, ആരംഭകര് ആണ് ഇവരിൽ ആരാണ് മികച്ചത്? ഉത്തമ ഭക്തര് തന്നെയല്ലേ മികച്ചത്. ഭക്തിയിലെ മുന്നേറ്റത്തിന് എന്തൊക്കെയാ തടസ്സങ്ങള്? ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം എന്താണ്? അതൊക്കെ നമ്മൾ ഇവിടെ നോക്കാൻ പോവാണ്. അപ്പോ സാധുസംഘ അവാർഡ്സ് അട്രാക്ഷൻ ടു കൃഷ്ണ. അപ്പൊ സത്സംഗാണ് ഭഗവാനിലേക്ക് ആകർഷിക്കാനുള്ള ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പ്. നമ്മള് സത്സംഗം വേണം. ഭക്തരുമായിട്ട് കൂടിച്ചേരാൻ നമ്മൾ ശ്രദ്ധിക്കണം. വൺ മേ സ്റ്റിൽ ബി അറ്റാച്ച്ഡ് ടു കർമ്മ ഭുക്തി ജ്ഞാന. ഒരാള് ഭൗതികരായിട്ടുള്ള, അതുപോലെ നമ്മളെ പോലെ സാധാരണക്കാരായിട്ടുള്ളവരെ എപ്പോഴും കാമ്യകർമ്മങ്ങള്, ഭുക്തി അല്ലെ, ഭൗതിക സുഖങ്ങള് എന്നാണ് ഭുക്തി എന്ന് വെച്ചാല്. അതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെയാണ് ആകൃഷ്ടരാവുക. അപ്പോ അട്രാക്ഷൻ ഈസ് അൺഫിൽറ്റിംഗ്, ഹി ഈസ് എ കാൻഡിഡേറ്റ്. അപ്പൊ ഭഗവാനോട് ആസക്തി വരിക, അതാണ് ഭക്തിയുടെ തുടക്കം. 3 classes of devotees according to faith and knowledge. ഒരാളുടെ വിശ്വാസവും അറിവും അനുസരിച്ചിട്ട് ആണ് ഈ ഉത്തമ, നമ്മളിപ്പോ പറഞ്ഞു ഉത്തമ, മധ്യമ, കനിഷ്ഠ അധികാരിയെ നമ്മൾ തീർച്ചപ്പെടുത്തുന്നത്. അതിൽ നമ്മൾ പറഞ്ഞു ആർത്തനായിട്ടുള്ള ഗജേന്ദ്രൻ, അർത്ഥാർത്ഥിയായിട്ടുള്ള ധ്രുവൻ ഒക്കെ എക്സാമ്പിൾസ് നമ്മൾ പറഞ്ഞു അല്ലേ. happens by association with pure devotee. അങ്ങനെ ആ പ്യുവർ നല്ല ശുദ്ധ ഭക്തരുടെ കൂടെ സംഘം ചേരുമ്പോഴാണ് നമുക്ക് പുരോഗതി ഉണ്ടാവുക എന്നാണ്.
ഹരേ കൃഷ്ണ. അപ്പോ 4 തരം ആരംഭകരെ നമ്മൾ കണ്ടു. ജീവിതത്തെ കുറിച്ചുള്ള സങ്കല്പങ്ങളിൽ നിന്ന് മുക്തി നേടിയവൻ ശുദ്ധമായ ഭക്തിയുത സേവനം നടത്താൻ അർഹനാണ് എന്നതിൽ നിന്നൊക്കെ നമുക്ക് വ്യക്തമാവുകയാണ്. അപ്പൊ സുഖം തന്നെ 3 വിധത്തിലുണ്ട് എന്നാണ്. ഭൗതികം, ആത്മീയം, ഭക്തിപരം. അല്ലെ? അതെങ്ങനെയാ ഭക്തിപരത്തിന് സുഖം ഉണ്ടാവണേ? അപ്പോ അത് ആ ലെവലിലേക്ക് നമ്മള് ഭഗവാനോടുള്ള ആ ആഗ്രഹം വരുമ്പോഴല്ലേ. ഇപ്പൊ ആദ്യ കാലങ്ങളിൽ 16 മാല ജപിക്കണം എന്ന് പറയുമ്പോ 16 എത്തിയോ എന്ന് ഇടയ്ക്കിടയ്ക്ക് വാച്ച് ചെയ്യും നമ്മള് അല്ലെ. 10 കഴിഞ്ഞുള്ളൂ, 12 കഴിഞ്ഞുള്ളൂ, അങ്ങനെ വിചാരിക്കും. നേരെ മറിച്ചിട്ട് ആ ഭഗവാനോടുള്ള ആ ഭക്തിപരമായിട്ടുള്ള സുഖം നമുക്ക് ലഭിക്കുമ്പോള് നമ്മൾ 16 കഴിഞ്ഞാല് വീണ്ടും ഒരു 16 കൂടെ ചെല്ലട്ടെ എന്ന് പറയും അല്ലെ. അങ്ങനെയാണ് നമ്മൾ ചെയ്യുക. അപ്പൊ അതാണ് ഭക്തിപരമായിട്ടുള്ള സുഖം. ഭൗതിക സുഖങ്ങൾ നമുക്കറിയാം, ക്ഷണികമായിട്ടുള്ള സുഖം. ആത്മീയ സുഖം എന്ന് പറഞ്ഞാലോ അതൊരു പ്രാവശ്യം നേടിക്കഴിഞ്ഞാല് നമ്മൾ പഠിച്ചു അല്ലെ, പാരാവാരത്തിനേക്കാൾ മുകളിലാണ് ഭക്തി രസം കൊണ്ട് കിട്ടുന്ന ആ സുഖത്തിന്റെ ഒരു തുള്ളി അല്ലെ. മറ്റുള്ള സുഖങ്ങളിൽ നിന്ന് കിട്ടുന്ന ആ പാരാവാരം പോലെയുള്ള സുഖത്തിനെക്കാട്ടും മീതെയാണ് ഈ സുഖത്തിന്റെ ഒരു തുള്ളി പോലും. അത്രയും വിലപ്പെട്ടതാണ് ആത്മീയ ആനന്ദം എന്ന് നമ്മൾ പഠിച്ചതാണ്. അപ്പൊ ഭുക്തി മുക്തി എന്നുള്ളതിനെ കുറിച്ചിട്ട് അതൊന്നും, ഭുക്തി മുക്തി സിദ്ധി ഇതൊന്നും ഒരു ഭക്തൻ ആഗ്രഹിക്കില്ല എന്ന് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. അതെന്താണ് ഭക്തിക്കുള്ള യോഗ്യതകള്? അതില് അറിവും പരിത്യാഗവും ആവശ്യമാണോ? അല്ല, അറിവും പരിത്യാഗവും ആവശ്യമല്ല. ഇതൊരു മുൻ വ്യവസ്ഥയല്ല. കാരണം ഇതിലധികവും ഹൃദയത്തെ കഠിനവും വികാരരഹിതവുമാക്കുന്നു. അറിവും പരിത്യാഗവും കൊണ്ടല്ല ഒരാൾ ഭക്തിയിലേക്ക് വരണത്. ഭഗവാനോടുള്ള ആകർഷണാണ് ഉണ്ടാവേണ്ടത്. കൃഷ്ണന്റെ സേവനത്തിലേക്കുള്ള ആകർഷണം അതാണ് ഉണ്ടാവേണ്ടത്. മേഴ്സി ഓഫ് ലോർഡ്, ഭഗവാന്റെ കൃപയും ഉണ്ടെങ്കിൽ, അതുപോലെ അസോസിയേഷൻ ഓഫ് സത്സംഗവും ഉണ്ടെങ്കിൽ നമുക്ക് ആ ഭഗവാനിലേക്കുള്ള ആ യാത്ര അത് വളരെ എളുപ്പമായി മുന്നേറാൻ സാധിക്കും. മുന്നേറാനുള്ള യോഗ്യതയുടെ ഗ്രേഡുകള്: വൈദ്യ സാധന ഭക്തി സേവനത്തിൽ ശാസ്ത്രത്തിന്റെയും ഗുരുവിന്റെയും പ്രചോദനം കൊണ്ടാണ്. അതിനാൽ വിശുദ്ധ ഗ്രന്ഥങ്ങളിലെ വിശ്വാസവും അറിവും യോഗ്യത നിർണയിക്കുന്നു. ഗ്രന്ഥങ്ങളിലൊക്കെ വിശ്വാസം, ഭഗവാനിൽ വിശ്വാസം അല്ലെ, ശ്രദ്ധ. എവിടെയും എപ്പോഴും പറയുമല്ലേ നമ്മള് ഭഗവാനിൽ ശ്രദ്ധ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ആ ഭഗവാനിൽ ഉറച്ച വിശ്വാസം, ഭഗവാന്റെ വാക്കുകളില് ഉറച്ച വിശ്വാസം ഉണ്ടാവുക. അങ്ങനെയുള്ള ആ വിശ്വാസവും അറിവും യോഗ്യത നിർണയിക്കുന്നു. ഭക്തി സേവനത്തില് പുരോഗമിക്കാനുള്ള, മുന്നേറാനുള്ള യോഗ്യതകളാണ് അതൊക്കെ. അപ്പൊ കനിഷ്ഠ ഭക്തന്റെ വൈവിധ്യങ്ങൾ നമ്മൾ പറഞ്ഞു അല്ലേ. അപ്പോ വിഷമത്തിലായി, പണം ആവശ്യമുണ്ട്, അങ്ങനെയൊക്കെ. വിഷമത്തിലായത് ഇവിടെ ഗജേന്ദ്രന്റെ പണം ആവശ്യമുണ്ട്, അത് ആണ് അല്ലെ. ഇവിടെ ധ്രുവൻ അന്വേഷണാത്മകമാണ്, അത് സേജസ് അറ്റ് നൈമിഷാരണ്യത്തിലെ സന്യാസികള്. അതുപോലെ ബുദ്ധിമാനാണ്. 4 കുമാരന്മാരാണ് ജ്ഞാനിയായിട്ടുള്ളത്. അത് 4 പേരുടെയും ഉദാഹരണങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഇവരിൽ ആരാണ് മികച്ചത്? ആരാണ് ബുദ്ധിമാൻ? എന്തുകൊണ്ടാണ്? ഇപ്പോ സേവനത്തിന് പ്രചോദനം കുറവാണ് ഒരു കൂട്ടർക്ക്. രണ്ടാമത്തെ കൂട്ടർക്കോ ശാസ്ത്രങ്ങളെ കുറിച്ചുള്ള പ്രാഥമിക അറിവൊക്കെ അവർക്കുണ്ട്. കനിഷ്ഠ ഭക്തർക്ക് അല്ലെ. ഇത് ആരുടെ പറഞ്ഞേക്കണേ? കനിഷ്ഠ ഭക്തർക്ക്. അപ്പൊ കനിഷ്ഠ ഭക്തർക്ക് സേവനം ചെയ്യണം എന്നുള്ള ആഗ്രഹമൊക്കെ തുടക്കക്കാർക്ക് കുറവല്ലേ. അതുപോലെ കുറച്ച് അറിവുണ്ട് ശാസ്ത്രങ്ങളെ കുറിച്ചിട്ട്, അതാണ് കനിഷ്ഠ ഭക്തൻ. ഭക്തി മാർഗത്തിലെ മുന്നേറ്റത്തിന് എന്തൊക്കെയാ തടസ്സങ്ങള്? ആഗ്രഹം തന്നെ 2 തരം. മുക്തിക്കും ആഗ്രഹം ഉണ്ടാവുക, ഭുക്തിക്ക് ഭൗതികത അനുഭവിക്കാനും ആഗ്രഹം ഉണ്ടാവുക. അങ്ങനെ പിന്നെ ഭുക്തിയും മുക്തിയും നിരസിക്കുന്ന ഉദാഹരണങ്ങൾ: ഭക്തർ എല്ലാ വിമോചനവും നിരസിക്കുകയും സേവനം മാത്രം ആഗ്രഹിക്കുന്നു. നമുക്കിവിടെ വായിക്കാം. ഈ 45-ാമത്തെ പേജില് ഈ പാരഗ്രാഫ് ഒന്ന് വായിക്കൂ. 2-ാമത്തെ പാരഗ്രാഫ്.
ആരാ ഹരേ വായിക്കുക? കൃഷ്ണ ധനലക്ഷ്മി ധനലക്ഷ്മി മാതാജി ആരാ വായിക്കുന്നത്? യഥാർത്ഥ ഹരേ കൃഷ്ണ യഥാർത്ഥ മാതാജി. ഹരേ കൃഷ്ണ വായിക്കാം. ധനലക്ഷ്മി മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. യഥാർത്ഥ ഭക്തി ആഗ്രഹിക്കുന്നില്ല. ചൈതന്യ മഹാപ്രഭു കൃഷ്ണനോട് അപേക്ഷിച്ചു. സംഖ്യം അനുഗാമികളുടെയോ അളവറ്റ സമ്പത്തിന്റെയോ സുന്ദരിയായ ഭാര്യയുടെയോ രൂപത്തിലുള്ള ഭൗതിക സുഖമോ ഭൗതിക ജീവിതത്തിൽ നിന്നുള്ള വേർപെടലോ എനിക്ക് വേണ്ട. തുടരെ തുടരെ എന്റെ എത്ര ജന്മങ്ങൾ വേണമെങ്കിലും ഉണ്ടാവട്ടെ, എനിക്കൊരു പ്രാർത്ഥനയേ ഉള്ളൂ. അങ്ങയിലുള്ള ഭക്തി എന്നെന്നും അചഞ്ചലമായി നിൽക്കണം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അത് നമുക്കറിയാം. അത് ഈ 6-ാമത്തെയാണ് ഇപ്പൊ അത് പറഞ്ഞിരിക്കണേ. ഭഗവാൻ ചൈതന്യ മഹാപ്രഭു എനിക്ക് സമ്പത്ത് വേണ്ട, അനുയായികൾ വേണ്ട. അത് ഇതാണ് അല്ലെ, നമുക്കറിയാം ആ ശ്ലോകം. ന ധനം ന ജനം ന സുന്ദരീം കവിതാം വാ ജഗദീശ കാമയേ മമ ജന്മനി ജന്മനീശ്വരേ ഭവതാത് ഭക്തിരഹൈതുകി ത്വയി എന്നുള്ള ആ ശ്ലോകാണ്. അത് 6-ാമത്തെ പോയിന്റ് ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അടുത്ത പാരഗ്രാഫ് ആരോ വായിക്കുക? ഞാൻ വായിക്കാം മാതാജി. വായിക്കാം. ഈശ്വരന്റെ ലീലാവിലാസങ്ങൾ, ആ തിരുനാമം, ഗുണങ്ങൾ, രൂപങ്ങൾ തുടങ്ങിയവയുടെ സങ്കീർത്തനങ്ങളിലേക്കുള്ള ഭക്തന്റെ ശ്രദ്ധ മുക്തി പോലും നിസ്സാരമായി തള്ളിക്കളയാൻ പോന്ന മട്ടിൽ തീവ്രമായി ആകർഷിക്കപ്പെട്ടിരിക്കുന്നു. ശ്രീല വില്യോമംഗല ഠാക്കൂർ പറയാറുണ്ട്, പ്രഭു, അങ്ങയുടെ ഭക്തിയുത സേവനത്തിൽ മുഴുകിയിരിക്കുമ്പോൾ എല്ലായിടത്തും അങ്ങയുടെ സാന്നിധ്യം എനിക്ക് അനുഭവപ്പെടുന്നു. മുക്തിയുടെ കാര്യമാണെങ്കിൽ മുക്തി എന്നെ സേവിക്കാനായി എന്റെ പടിവാതിൽക്കൽ കൈകൂപ്പി കാത്തു നിൽക്കുകയാണ്. യഥാർത്ഥ ഭക്തന് മുക്തിയും ആത്മീയ വിമോചനവുമൊക്കെ അത്ര പ്രധാനപ്പെട്ട കാര്യമല്ല. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ അതെവിടെയാ പറഞ്ഞേക്കണേ? വിട്ടുമാറാത്ത വിശ്വാസവും ഭക്തിയുമാണ്. കൈകൾ കൂപ്പി എന്റെ വാതിൽക്കൽ. ഇതാണ് അത് പറഞ്ഞിരിക്കുന്നത് 4-ാമത്തെ. കൈകൾ കൂപ്പി എന്റെ വാതിൽക്കൽ. ഭക്തിയുടെ ദാസിയാണ് അല്ലെ മുക്തി എന്ന് പറയണത്. അപ്പൊ ഭക്തിയുള്ളവരുടെ അടുത്ത് മുക്തി ദാസിയായിട്ട് വന്ന് നിൽക്കും. പക്ഷെ അതൊക്കെ ഒരു ഭക്തൻ നിരസിക്കും എന്ന് വില്യമംഗല ഠാക്കൂര പറഞ്ഞു അല്ലെ. ഈ എപ്പോഴും ഭക്തിയുത സേവനത്തിൽ മുഴുകിയിരിക്കുമ്പോഴേ എല്ലാവിടെയും നോക്കുമ്പോഴൊക്കെ ഭഗവാനെയാണ് കാണുന്നത് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ഒരു ഭക്തന് ഭുക്തിയും വേണ്ട മുക്തിയും വേണ്ട. അതാണ് ഇവിടെ 4-ാമത്തെ പറഞ്ഞിരിക്കുന്നത്. അടുത്ത പാരഗ്രാഫ് വായിക്കൂ. ഹരേ കൃഷ്ണ ലളിത മാതാജി വായിച്ചോളൂ. ലളിത മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ശ്രീമദ് ഭാഗവതത്തിൽ കപിലദേവൻ തന്റെ അമ്മയായ ദേവാഹൂതിക്ക് ഉപദേശം നൽകുന്നുണ്ട്. എന്റെ വിവിധ രൂപങ്ങൾ, എന്റെ മുഖകാന്തി, വശ്യമായ ശരീര വടിവ് എന്നിവയിൽ എന്റെ യഥാർത്ഥ ഭക്തന്മാർ ആകർഷരാകുന്നു. അവരുടെ മനസ്സ് എന്നെക്കുറിച്ചുള്ള ചിന്തയിൽ തന്നെ ലയിച്ചു പോകത്തക്ക സുന്ദരമാണ്. അവർക്ക് എന്റെ ചിരിയും ലീലാവിലാസങ്ങളും നോട്ടവും അവർ എന്റെ സ്വന്തം ജീവിതം പൂർണ്ണമായി എനിക്ക് സമർപ്പിച്ചിരിക്കുന്നു. എങ്ങനെയുള്ളവർ ഭൗതിക സുഖങ്ങളോ മോക്ഷമോ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പോലും അവർക്ക് എന്റെ ധാമത്തിൽ എന്റെ ചങ്ങാതികളുടെ കൂട്ടത്തിൽ ഞാൻ സ്ഥാനം നൽകും. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ. അത് ഇവിടെ 7-ാമത്തെ ആയിട്ട് പറയും. ഭഗവാൻ കപില, എന്റെ ഭക്തർ എന്റെ സൗന്ദര്യത്താൽ ആകർഷിക്കപ്പെടുന്നു. ഞാൻ അവർക്ക് പ്രത്യേക വാസസ്ഥലത്ത് സ്ഥലം നൽകുന്നുണ്ട് എന്നാണ്. അപ്പോ ഇതാണ് അതിന്റെ ഉദാഹരണം. ഇനി അടുത്ത പാരഗ്രാഫ് വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. യഥാർത്ഥ ഭക്തനെ ഭഗവാന്റെ ചങ്ങാതികളുടെ സ്ഥാനത്തേക്ക് ഉയർത്തുമെന്ന് അവർക്ക് ഉറപ്പു നൽകുന്നു എന്നതിന്റെ തെളിവാണ് ഈ വരികൾ. ഇതുമായി ബന്ധപ്പെടുത്തി ശ്രീല രൂപ ഗോസ്വാമിയുടെ നിരീക്ഷണം ശ്രദ്ധേയമാണ്. ശ്രീകൃഷ്ണന്റെ പാതാരബിന്ദങ്ങളുടെ സൗന്ദര്യത്തിലോ അദ്ദേഹത്തിന്റെ സേവനത്തിലോ ആകൃഷ്ടരായവരും അതിന്റെ ഫലമായി ഹൃദയത്തിൽ സർവാതിശായിയായ പരമാനന്ദം നിറഞ്ഞിരിക്കുന്നവരും നിർവ്യക്തിയവാദികൾ അമൂല്യമായി കൊട്ടിഘോഷിക്കുന്ന മുക്തിയുടെ പിറകെ ഒരിക്കലും പോകില്ല. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പോ ഭക്തന്റെ ഭഗവാന്റെ സൗന്ദര്യത്തിലോ സേവനത്തിലോ ആകൃഷ്ടരായവര് എപ്പോഴും അവര് ആനന്ദം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. അവര് ഈ മറ്റുള്ളവരാണ് അല്ലെ മുക്തിയാണ് ഏറ്റവും പരമമായത് എന്ന് പറയുന്നത്. ഈ ഭക്തർക്ക് മുക്തിയെ കുറിച്ചൊന്നും ഒരു ചിന്തയില്ല. കാരണം അവര് അതിനേക്കാളൊക്കെ ഏറെ ആനന്ദം, നിത്യാനന്ദം അവരനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ്. അടുത്ത പാരഗ്രാഫ് വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. വായിച്ചു. ഉദ്ധവർ ശ്രീകൃഷ്ണനോട് പറയുന്ന സമാനമായ മറ്റൊരു സന്ദർഭം വിജയ ഗ്രന്ഥത്തിലുണ്ട്. 3:4-15.
പ്രഭു, ഭക്തിയുതമായി അങ്ങയുടെ സേവനത്തിൽ മുഴുകിയിരിക്കുന്നവർക്ക് മതാനുഷ്ഠാനം, സാമ്പത്തിക ലാഭം, ഇന്ദ്രിയ സംതൃപ്തി, മുക്തി ഇവയിൽ നിന്നും വിശേഷ വിധിയായി ഒന്നും ആഗ്രഹിക്കുന്നില്ല, കിട്ടാനുമില്ല. ഈ പറഞ്ഞവയിൽ നിന്നൊക്കെയുള്ള സുഖം അവരെ സംബന്ധിച്ചിടത്തോളം ലഭ്യമാണെങ്കിൽ പോലും അങ്ങയുടെ പാദങ്ങളിലുള്ള വിശ്വാസവും ഭക്തിയും അചഞ്ചലമായി നിലനിൽക്കണമെന്ന് എന്ന് മാത്രമാണ് എന്റെ പ്രാർത്ഥന. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓ, ഭക്തിയുത സേവനത്തിൽ മുഴുകിയിരിക്കണവർക്ക് മറ്റൊന്നിലും ആഗ്രഹമില്ല അല്ലെ. ഭുക്തിയോ മുക്തിയോ സിദ്ധിയോ ഒന്നും അവർക്ക് കിട്ടാനുമില്ല. അവര് പരമാനന്ദത്തില് നിത്യാനന്ദത്തില് മുഴുകിയിരിക്കണവരാണ് അല്ലെ. അപ്പോ മറ്റുള്ളതൊക്കെ ഈ ഭൗതിക സുഖങ്ങളൊക്കെ പെട്ടെന്ന് ലഭിച്ചേക്കാം, ക്ഷിപ്രലഭ്യമാണ്. എന്നാലും അതൊന്നും ആ ഭഗവാന്റെ ആ പാതാരവിന്ദങ്ങളെ ലഭിക്കണ അത്രയ്ക്ക് വരില്ല എന്നാണ്. അപ്പൊ എപ്പോഴും ഒരു ഭക്തൻ എന്താ ആഗ്രഹിക്കുക? മറ്റൊരു ആഗ്രഹവും ഇല്ല. ഭഗവാനില് ഉള്ള ആ വിശ്വാസം, ആ ഭക്തി അത് അചഞ്ചലമായിട്ട് നിൽക്കണം എന്ന് മാത്രാണ് ഒരു ഭക്തൻ പ്രാർത്ഥിക്കുള്ളൂ. അതാണ് അനന്യ ഭക്തി എന്ന് പറയണത്. അടുത്ത പാരഗ്രാഫ് വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഇതേ ഗ്രന്ഥത്തിൽ 3:25-34 കപിലദേവൻ അമ്മയ്ക്ക് ഉപദേശം കൊടുക്കുമ്പോൾ അമ്മ, എന്റെ പാതാരവിന്ദങ്ങളിലെ ഭക്തി സേവനം മാത്രം ഹൃദയത്തിൽ നിറഞ്ഞിരിക്കുന്നവരും എന്റെ തൃപ്തിക്ക് വേണ്ടി എന്തും ചെയ്യാൻ സന്നദ്ധരുമായ ഭക്തന്മാർ, വിശേഷിച്ചും എന്റെ ലീലാവിലാസങ്ങൾ, ഗുണഗണങ്ങൾ, രൂപം തുടങ്ങിയവ എന്തൊക്കെയെന്നറിഞ്ഞ് എന്റെ സംഘം ചേർന്ന് പ്രകീർത്തിക്കാൻ ഒത്തുകൂടാൻ ഭാഗ്യം സിദ്ധിച്ചിട്ടുള്ള ഭക്തന്മാർ ആ പ്രവൃത്തിയിൽ നിന്നും സർവാതിശായിയായ പരമാനന്ദം അനുഭവിക്കുന്നു. അവർ എന്നിൽ ഐക്യം പ്രാപിക്കാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. എന്റേതുപോലുള്ള സ്ഥാനം എന്റെ ധാമത്തിൽ കിട്ടിയാലും, എനിക്ക് തുല്യം സമൃദ്ധിയും ശ്രീയും കിട്ടിയാലും, അതിലുമുപരി എന്റേതിന് തുല്യമായി ശരീര വടിവോടുകൂടി ഞാനുമായി സമ്പർക്കം പുലർത്താൻ അവസരം കിട്ടിയാലും അവർ അത് നിരാകരിക്കുകയുള്ളൂ. കാരണം അവർ എന്റെ ഭക്തിയുത സേവനം ഒന്നുകൊണ്ട് തന്നെ സംതൃപ്തരാണ്. പിന്നെ എന്തിന് അവർക്ക് ഞാനുമായി ഐക്യം. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാന്റെ പാതാരവിന്ദങ്ങളില് കപിലദേവനും ഭഗവാന്റെ തന്നെ അവതാരാണ് അല്ലെ. അപ്പോ ആ ഭക്തി സേവനം മാത്രം ഹൃദയത്തിൽ നിറഞ്ഞിരിക്കുന്നവര്, ഭഗവാന്റെ തൃപ്തിക്കായിട്ട് എന്തും ചെയ്യാൻ സന്നദ്ധരുമായിരിക്കുന്ന ഭക്തന്മാര്, അതുപോലെ ഭഗവാന്റെ ആ ലീലകള്, ഗുണങ്ങള്, രൂപം, നാമം, ഇതിന്റെയൊക്കെ ആ ആധ്യാത്മികത അറിഞ്ഞിട്ട് ഭഗവാനെ കൂട്ടത്തോടെ അല്ലെ, സങ്കീർത്തനത്തോടെ അങ്ങനെ ഭഗവാനെ പ്രകീർത്തിക്കുന്നവര് അതിൽ നിന്ന് അനുഭവിക്കുന്ന ആനന്ദം പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തതാണ്. അവര് ഭഗവാനിൽ ലയിച്ചു ചേരണമെന്ന്, അതായത് സായുജ്യമുക്തി ഒരിക്കലും അവര് ആഗ്രഹിക്കണില്ല. അവർക്ക് നിരന്തരം സതതം അവർക്ക് ഭഗവാന് സേവ ചെയ്യണം, ഭഗവാന്റെ സാമീപ്യം ഉണ്ടാവണം, ഭഗവാനോട് അടുത്ത് പെരുമാറണം. അതാണ് അവർക്ക് സായുജ്യം എന്ന് പറഞ്ഞാൽ. ലയിച്ചു പോവും. ഭഗവാനിൽ ലയിച്ചു പോയ പിന്നെ സർവീസ് ചെയ്യാനോ ഭഗവാനെ കാണാനോ അല്ലെ, ഭഗവാന്റെ അടുത്ത് ഇരിക്കാനോ ഒന്നും സാധിക്കുന്നില്ല അല്ലെ. അപ്പോ ഭക്തരെ എന്താ ആഗ്രഹിക്കുക? അവിടെ ഒരു ചെറിയ ചെടിയായോ, ഒരു പുല്ലായോ, ഒരു പൂച്ചെടിയായോ ഒക്കെ നിന്നാലും മതിയല്ലേ. ഒരു സുരഭി പശുവായോ ധാമത്തില് എങ്ങനെയെങ്കിലും ഭഗവാന്റെ ഒരു സാമീപ്യം ഉണ്ടാവുക. ആ ഒരു ചെടി ആയി നിന്ന് അതിലെ ഒരു പൂവുണ്ടാവുക, അത് ഭഗവാന്റെ പാദങ്ങളിൽ അർപ്പിക്കുമ്പോ ഉണ്ടാവണ ആ സന്നദ്ധത അല്ലെ, ആ ഒരു എന്താ പറയാ, അങ്ങനെ ഭഗവാനെ ആദരിക്കാൻ സാധിക്കുക. അങ്ങനെയൊക്കെയാണ് ഒരു ഭഗവാന്റെ ആ ചിന്തകൾ വരിക, ഒരു ഭക്തന്റെ ചിന്തകൾ ഉണ്ടാവുക. ഭഗവാനോട് എപ്പോഴും സമീപസ്ഥനായിട്ട് ഇരിക്കാൻ തോന്നുക. അല്ലാണ്ട് ഭഗവാനിൽ ഐക്യം പ്രാപിച്ചു പോവല്ല, ഭഗവാനിൽ ലയിച്ചു പോവാ. ഇപ്പൊ ശിശുപാലനൊക്കെ അല്ലെ, ഭഗവാന്റെ ചക്രം എന്ന ശിരസ്സർത്തു, അപ്പൊ ഒരു തേജസ് ഇങ്ങനെ മുകളിലേക്ക് ഉയർന്നു. ആ തേജസ് പിന്നെ വീണ്ടും ഭഗവാനിലേക്ക് ലയിച്ചു അല്ലെ. അത് ആരും ആഗ്രഹിക്കണില്ല, ഭക്തൻ ആഗ്രഹിക്കണില്ല എന്നാണ്. അപ്പൊ ഭക്തൻ എപ്പോഴും ഭഗവാന്റെ ലീലാവിലാസങ്ങൾ, ലീലകൾ കേൾക്കണം, അതുപോലെ ഭഗവാന്റെ നാമം ഉച്ചരിക്കണം, കീർത്തനം ചെയ്യണം അല്ലെ. ശ്രവണം, ഭഗവാനെ കുറിച്ച് എല്ലാം ശ്രവണം, കീർത്തനം, സ്മരണം, ഇതൊക്കെയാണ് ഒരു ഭക്തന്റെ ഏറ്റവും ആനന്ദകരമായിട്ടുള്ള കാര്യങ്ങള് എന്നാണ്. അവസാനത്തെ പാരഗ്രാഫ് ആരോ വായിക്കുക? ഹരേ കൃഷ്ണ മാതാജി.
ശ്രീമദ് ഭാഗവതത്തിൽ 4, 9, 10 ധ്രുവൻ പറയുന്നു, ഭഗവാൻ അങ്ങയുടെ പാതാരബിന്ദങ്ങളുടെ ധ്യാനത്തിൽ മുഴുകുമ്പോൾ ശുദ്ധ ഭക്തന്മാർ അനുഭവിക്കുന്ന അതീന്ദ്രിയമായ ആനന്ദത്തിന്റെ സമീപത്തെങ്ങും എത്താൻ ആത്മസാക്ഷാത്കാരത്തിലൂടെ നിർവ്യക്തിവാദികൾ അനുഭവിക്കുന്ന ആനന്ദത്തിന് സാധ്യമല്ല. അങ്ങനെയിരിക്കെ ഏറിപ്പോയാൽ സ്വർഗീയ ലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടാൻ മാത്രം സാധ്യതയുള്ള കാമ്യകർമ്മികൾക്ക് എങ്ങനെയാണ് അങ്ങയെ മനസ്സിലാക്കാനാകുക? അവരുടെ ആനന്ദം എങ്ങനെയാണ് ശുദ്ധ ഭക്തന്മാർ അനുഭവിക്കുന്ന ആനന്ദത്തിന് സമാനമാകുക? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ ഭാഗവതത്തില് ധ്രുവൻ മഹാരാജ പറയണതാണ്, ഭഗവാനോട് പറയാണ് അല്ലെ, ഭഗവാനെ കണ്ടപ്പോഴ് അങ്ങയുടെ ആ പാതാരവിന്ദങ്ങളില് ധ്യാനിച്ച് പൂജിച്ചിരിക്കുമ്പോഴ് കിട്ടുന്ന ആ ആനന്ദം ഉണ്ടല്ലോ, അത് മറ്റുള്ള ഇവര് മുക്തി പറയുണ്ടല്ലോ, ആത്മസാക്ഷാത്കാരം അല്ലെ, ഭഗവാനിലേക്കുള്ള ആ ലയം, അതിനൊന്നും ഒട്ടുമേ ഈ ആനന്ദത്തിന്റെ ഒപ്പം എത്താൻ ഒട്ടും സാധിക്കില്ല. അപ്പൊ ഏറിപ്പോയാലേ പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യൂലേ, കർമ്മങ്ങൾ കാമ്യകർമ്മികള് നല്ല നല്ല കർമ്മങ്ങൾ ചെയ്യും. എന്തിനു വേണ്ടിയാ? പുണ്യം കിട്ടണം അല്ലെ. അങ്ങനെ വരുമ്പോ അവർക്ക് കൂടി വന്നാ അവർക്ക് സ്വർഗീയ സുഖങ്ങളൊക്കെ ആ ലോകങ്ങളിൽ പോയിട്ട് അനുഭവിച്ച് ഇരിക്കാനുള്ള സാധ്യതയുണ്ട്. അതല്ലാതെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനോ ആ ആത്മീയ ആനന്ദത്തിന്റെ ആ ലഭ്യത അവർക്ക് കിട്ടാനോ ഒരിക്കലും സാധിക്കില്ല. അപ്പോ ശുദ്ധ ഭക്തന്മാർ അനുഭവിക്കണ ആനന്ദത്തിന് സമാനമാവോ ഈ സ്വർഗീയ സുഖങ്ങളൊന്നും? ഒരിക്കലും ഇല്ല എന്നാണ് ധ്രുവ മഹാരാജ പറയുന്നത്. ഇപ്പൊ ഏറ്റവും മികച്ച ആനന്ദം ഏതാണ്? ആത്മീയ ആനന്ദം തന്നെയാണ് അല്ലെ. ശുദ്ധ ഭക്തന്മാര് അനുഭവിക്കണ ആനന്ദം തന്നെയാണ് ഭഗവാനെ അറിയുക അല്ലെ, ഭഗവാന്റെ ആ പൂർണ്ണ ജ്ഞാനം നേടി ഭഗവാനോട് ചേരാൻ ശ്രമിക്കുക, ഭഗവാനോട് ഒപ്പം നിൽക്കാൻ ശ്രമിക്കുക. അതായത് ഭഗവാനെ കീർത്തിക്കുക, ശ്രവിക്കുക അല്ലെ, ഭഗവാന്റെ എല്ലാ നവധാ ഭക്തികളും ചെയ്ത് അങ്ങനെയാണ് അവര് വൈദി സാധനാ ഭക്തിയിലൂടെ രാഗാനുഗ സാധനാ ഭക്തിയിലേക്ക് എത്തി അല്ലെ. ഭാവഭക്തി കഴിഞ്ഞ് പ്രേമഭക്തിയിലേക്ക്, അതായത് ഈ ഗോപികമാരുടെ അതിലും ഉന്നത ഭക്തയായിട്ടുള്ള രാധാറാണിയുടെ തലത്തിലേക്ക്. അപ്പൊ നമ്മളൊക്കെ രാധാറാണിയുടെ പാത പിന്തുടരണം അല്ലെ. രാധാറാണിയാണ് നമ്മുടെ ലീഡർ ആവേണ്ടത്. ആ രാധാറാണിയെ നമ്മള് അനുഗമിക്കുക ചെയ്യേണ്ടത്. അപ്പൊ അവരൊന്നും ഒരുപാട് വേദങ്ങളൊന്നും പഠിച്ചിട്ടല്ല, അവരാ ശുദ്ധ ഭക്തിയിലേക്ക് വന്നപ്പോഴ്, പ്രേമഭക്തിയിലേക്ക് വന്നപ്പോഴ് എല്ലാ ജ്ഞാനവും അവരിൽ പ്രകാശിതമാവുകയാണ് ചെയ്തത്. ഉള്ളിലുണ്ടല്ലേ, നമ്മുടെ ഉള്ളിൽ എല്ലാവരുടെ ഉള്ളിലും ആത്മതത്വമുണ്ട്. അതിനെ ഒന്ന് പ്രോജ്വലിപ്പിക്കേ വേണ്ടൂ അല്ലെ. ആ ദൈവികത പ്രബലമാവുമ്പോഴ് നമ്മുടെ ഉള്ളിലുള്ള ആ ജ്ഞാനവും തന്നെത്താനെ സ്ഫുരിതമാവും. അങ്ങനെയാണ് ഗോപികമാരൊക്കെ. അല്ലാതെ അവരിരുന്നിട്ട് എല്ലാ വേദങ്ങളും ഉപനിഷത്തുകളും ഒന്നും പഠിച്ചതല്ല. അപ്പൊ അവർക്ക് ഭഗവാനിലുള്ള ആ ഭക്തിയാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത് എന്ന് അവര് കണ്ടു. അങ്ങനെയാണ് അവർക്ക് എല്ലാ അറിവുകളും, എല്ലാ ഉത്തമ ഭക്തിയുടെ ആ ഉന്നത മഹർഷിമാരെക്കാളും ഒക്കെ ഉന്നത സ്ഥാനീയരായിട്ട് ഗോപികമാരും വിശിഷ്യ രാധാറാണിയും ഇന്നും അറിയപ്പെടുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിവിടെ എന്താ നോക്കണ്ടേ? ഇതെല്ലാം കിട്ടിയില്ലേ നമുക്ക്? ഭക്തന്റെ എല്ലാ വിമോചനവും നിരസിക്കുകയും സേവനം മാത്രം ആഗ്രഹിക്കുന്നു. വിമോചനം എന്ന് പറഞ്ഞാൽ മോക്ഷമാണ് കേട്ടോ. ആ മോക്ഷം ഒന്നും ഒരു ഭക്തൻ ആഗ്രഹിക്കണില്ല. സേവനം, ഭഗവത് സേവനം മാത്രമാണ് ഒരു ഭക്തൻ ആഗ്രഹിക്കുക എന്നാണ്. ഇതോ പ്രേതങ്ങളുമായും മന്ത്രവാദികളുമായും രൂപഗോസ്വാമി താരതമ്യം ചെയ്യുന്നു. അതെങ്ങനെയാ? ഈ ദുർമന്ത്രവാദിയുടെ മായാജാലത്തിന് വശംവദനാകുന്നതിനോടാണ് ഭുക്തിയോ മുക്തിയോ ആഗ്രഹിക്കുന്നവനെ രൂപഗോസ്വാമി തുലനം ചെയ്യുന്നത്. അപ്പോ പ്രേതങ്ങള് മന്ത്രവാദികളൊക്കെ ആയിട്ടാണ് രൂപഗോസ്വാമി ഈ ഭുക്തി മുക്തി ആഗ്രഹിക്കുന്ന കൂട്ടരെ താരതമ്യം ചെയ്തിട്ടുള്ളത്. അതാണ് ഈ മൂന്നാമത്തേല്. നാലാമത്തേല് എന്താണ്? വാതിൽക്കൽ വില്ലുമംഗല ഠാക്കൂർ പറഞ്ഞു അല്ലെ, ഭഗവത് സേവനത്തിൽ ഏർപ്പെടുമ്പോ കിട്ടുന്ന ആനന്ദം അല്ലെ, ആ ഭക്തിയുടെ ദാസിയായിട്ടുള്ള മുക്തിയെ ഞാൻ നിരസിക്കുകയാണ് അല്ലെ. അതാണ് നാലാം. അഞ്ചാമത്തെ ഏതാ? വിട്ടുമാറാത്ത വിശ്വാസവും ഭക്തിയും മാത്രമാണ് എനിക്ക് വേണ്ടത്. ഉദ്ധവര് പറയണത് നമ്മൾ വായിച്ചു അല്ലെ. ഉദ്ധവൻ പറഞ്ഞു, എന്താണ് പറഞ്ഞു? വില്ലുമംഗല ഠാക്കൂർ, ചൈതന്യ മഹാപ്രഭു, പിന്നെ ഏതാ?
ഉദ്ധവരെവിടെ പറഞ്ഞത് കിട്ടിയേ? അത് ഏത് പാരഗ്രാഫിലാ നമ്മൾ വായിച്ചത്? ഉദ്ധവര് പറഞ്ഞുല്ലോ, ഭക്തിയുതമായിട്ട് അങ്ങയുടെ സേവനത്തിൽ മുഴുകിയിരിക്കുന്നവർക്ക് സാമ്പത്തിക ലാഭമോ ഇന്ദ്രിയ തൃപ്തിയോ മുക്തിയോ ഒന്നും ആഗ്രഹിക്കില്ല, അവർക്ക് ഇനി ഒന്നും കിട്ടാനില്ല. അതാണ് ഇവിടെ ഉദ്ധവര് പറഞ്ഞിട്ടുള്ളത്. 5-ാമത്തെ, വിട്ടുമാറാത്ത വിശ്വാസവും ഭക്തിയും മാത്രം മതി എനിക്ക്, വേറെ ഒരു ആഗ്രഹവും ഇല്ല എന്ന് ഉദ്ധവര് പറഞ്ഞത്. പിന്നെ ഭഗവാൻ ചൈതന്യ മഹാപ്രഭു പറഞ്ഞത് സമ്പത്ത് വേണ്ട അല്ലെ, ന ധനം ന ജനം ന സുന്ദരി അല്ലെ, ഭഗവത് സേവനം ചെയ്യാനുള്ള അവസരം അത് മാത്രം മതി. ഇവിടെ കപില മുനി എന്താണ് കപിലദേവൻ? എന്റെ ഭക്തർ എന്റെ സൗന്ദര്യത്തിൽ ആകർഷിക്കപ്പെടുന്നു, ഞാൻ അവർക്ക് പ്രത്യേക സ്ഥലം ഭഗവാന്റെ നാമം രൂപം ഗുണങ്ങള് ഇതിലൊക്കെ ആകർഷിക്കപ്പെട്ട് വരുന്ന ആ ഭക്തർക്ക് ഭഗവാന്റെ ധാമമാണ് ഭഗവാൻ കൊടുക്കുന്നത് എന്നാണ്. അപ്പൊ ഇത് 7 മനസ്സിലായില്ലേ? ഹരേ കൃഷ്ണ, മനസ്സിലായോ? മാതാജി. ഹരേ കൃഷ്ണ. അടുത്തത് നോക്കാം. അടുത്തതില്ല, ലാസ്റ്റ് ആണിത്. ഇതെന്താ എഴുതിയിരിക്കണം ഇവിടെ? ഇറ്റ് ഈസ് ഇമ്പോർട്ടന്റ് സ്റ്റേജ്, ഓരോ സ്റ്റേജില് ടു ബിഗിൻ വൈദ്യ സാധന ഭക്തി തുടങ്ങാൻ എന്താണ് വേണ്ടത്? ഭഗവാന്റെ അനുഗ്രഹമാണ് വേണ്ടത് അല്ലെ. ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിലാണ് നമ്മൾ ഭക്തിയിലേക്ക് വരിക. ഇപ്പൊ നമ്മളൊക്കെ ഇവിടെ ഇരിക്കണില്ലേ, എത്രയോ ജന്മങ്ങളിലെ പുണ്യം കൊണ്ടാണ് നമുക്കൊക്കെ ഈ ഭക്തി ചെയ്യാനുള്ള ആ ആഗ്രഹം തന്നെ വന്നത്. അല്ലാത്തവർക്ക് ഈ സമയത്ത് ഇരുന്ന് സീരിയൽ കാണാം അല്ലെ, നമ്മൾ അത് ചെയ്യണില്ല. കണ്ടോ? അപ്പൊ നമ്മൾ എത്രയോ പുണ്യം ആർജിച്ചവരാണ്. അനേക ജന്മങ്ങളിലെ പുണ്യം ആർജിച്ചതിന്റെ ഫലമായിട്ടാണ് നമുക്കിപ്പൊ ഇങ്ങനെ ഒത്തുകൂടിയിരിക്കാനും എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടെങ്കിലും പഠിക്കാനും ഒക്കെ നമുക്ക് തോന്നണത്. കണ്ടോ? അപ്പോ മേഴ്സി ഓഫ് ഡിവോട്ടീസ്, ഭഗവാന്റെ അല്ലാട്ടോ, ഡിവോട്ടീസിന്റെ ആണ്. ഒരു ശുദ്ധ ഭക്തനാണ് നമ്മളെ ആദ്യം കൊണ്ടുവരുന്നത് അല്ലെ ഇതിലേക്ക്. ഒരു ആള് പറയും, ഇവിടെ പോയാ പഠിക്കാം, ഇസ്കോണിന്റെ പഠിക്കാം എന്നൊക്കെ പറയുമ്പോ നമുക്കതില് ശരി പഠിക്കാം എന്ന് തോന്നാം. അങ്ങനെ ആ ഒരു ഭക്തന്റെ കാരുണ്യം കൊണ്ടാണ് നമ്മള് ഏറ്റവും ആരംഭകരാവണത്. അതാണ് ഇവിടെ പറഞ്ഞത് കേട്ടോ. ടു ബിഗിൻ വൈദ്യ സാധന ഭക്തി, മേഴ്സി ഓഫ് ഡിവോട്ടി ആണ്, അല്ലാണ്ട് ഭഗവാന്റെ അല്ല. മേഴ്സി ഓഫ് ഡിവോട്ടി ആണ്. ഇപ്പൊ നിങ്ങൾക്കും അത് ചെയ്യാൻ പറ്റും, നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. എന്താണ്? പുതിയതായിട്ട് ക്ലാസ് തുടങ്ങണേല് നമുക്ക് മറ്റുള്ളവരെ ചേർത്താം. അപ്പൊ അവർക്ക് നമ്മള് അവിടെ പോയിട്ട് ഭഗവത്ഗീത പഠിക്കൂ, ഭഗവാനെ കുറിച്ച് അറിയൂ എന്നൊക്കെ നമ്മൾ പറയുമ്പോഴ് നമ്മളാണ് ആ ആളുടെ ആ ഭക്തിക്ക് തുടക്കം കുറിക്കണത് അല്ലെ. അങ്ങനെ ആയി തീരാൻ നമുക്ക് അതും ഒരു പുണ്യല്ലേ. അങ്ങനെ ചെയ്യാം. അഡ്വാൻസ് ഇൻ VSB, വൈദ്യ സാധന ഭക്തിയിലെ പുരോഗതി എങ്ങനെയാണ്? മെച്ചുറിങ് ഓഫ് അവർ നോളജ് ആൻഡ് ഫെയ്ത്ത് ഇൻ സ്ക്രിപ്റ്റേഴ്സ്. അപ്പൊ ശാസ്ത്രത്തിലൊക്കെ വിശ്വാസം ഉണ്ടാവുക. ശാസ്ത്രം എന്ന് പറഞ്ഞാൽ ഭഗവത്ഗീത ഭാഗവതം തന്നെയാണ് മെയിൻ ആയിട്ട്. ഭഗവത്ഗീത ഭഗവാന്റെ തന്നെ വാക്കുകളാണ്, അതിൽ നമുക്ക് വിശ്വാസം ഉണ്ടാവണം. പിന്നെ അതർ സ്ക്രിപ്റ്റേഴ്സിൽ നിന്നൊക്കെ ഉള്ള ഭഗവാനെ കുറിച്ചുള്ള നോളജ് ഉണ്ടാവുക, ഭഗവാനെ കുറിച്ച് അറിവ് നേടുക നമ്മള്. അങ്ങനെയാണ് നമ്മൾ പുരോഗമിക്കുക വൈദ്യസാധന ഭക്തിയില്. പ്രാക്ടീസ് പ്യുവർ ഡിവോഷണൽ സർവീസ്. പിന്നെ ശുദ്ധ ഭക്തിയുത സേവനം എങ്ങനെയാണ്? ലിബറേഷൻ ഫ്രം ബോഡിലി കൺസെപ്റ്റ് ആൻഡ് ഓൾ ഡിസയേഴ്സ് അബാൻഡൻ, എസ്പെഷ്യലി ഭുക്തി ആൻഡ് മുക്തി. അപ്പോ എന്താണ്? നമുക്ക് ഒന്നും വേണ്ട അല്ലെ, ഭൗതികമായിട്ടുള്ള ഇച്ഛകളൊക്കെ വെടിയാൻ നമ്മൾ തയ്യാറാവുക. അതുപോലെ മറ്റുള്ള ഈ ഭുക്തി മുക്തി സിദ്ധി അങ്ങനെയുള്ള അതിലൊന്നും നമുക്ക് താല്പര്യം ഉണ്ടാവില്ല. എല്ലാത്തിനും നമ്മൾ ഡിറ്റാച്ച്ഡ്, ഭൗതികതയിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആവുക, ഭഗവാനോട് അറ്റാച്ച്ഡ് ആവുക. അങ്ങനെയാണ് ഈ പ്രാക്ടീസ് ഓഫ് പ്യുവർ ഡിവോഷണൽ സർവീസ് നിൽക്കുന്നത്. അപ്പൊ ഏറ്റവും ആദ്യം വൈദ്യ സാധനാ ഭക്തിയുടെ തുടക്കം ആരംഭം എവിടുന്നാണ്? ഒരു ഡിവോട്ടിയുടെ കരുണ കൊണ്ടാണ് അല്ലെ. ഒരു ഭക്തൻ, അതല്ലേ ഈ ഇസ്കോൺ ഡിവോട്ടീസ് എല്ലാരും ഈ ബുക്സ് ഒക്കെ അല്ലെ, ഭഗവത്ഗീതയൊക്കെ വിതരണം ചെയ്യുക. അപ്പൊ അത് പഠിക്കുമ്പോ ഒരു ശ്ലോകമെങ്കിലും വായിച്ചു നോക്കുമ്പോഴ് ഒരാൾക്ക് തോന്നിയാലോ അല്ലെ, ശരിയാ ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയണം, അപ്പൊ ഭഗവത്ഗീത പഠിപ്പിക്കുന്നത് എവിടെ? അങ്ങനെ നോക്കി വന്നു. അങ്ങനെ ഭക്തിയിൽ ഉയരാൻ സാധിക്കുക. അപ്പൊ തുടക്കം എന്ന് പറയണത് ഒരു ഭക്തന്റെ കരുണ, അവിടുന്നാണ് തുടക്കം വൈദ്യ സാധനാ ഭക്തിയുടെ. പിന്നെ ചെയ്യുന്നത്, പിന്നെ നമ്മള് അറിവ്, ഭഗവാനില് വിശ്വാസം ഉണ്ടാവുക, പിന്നെ ഭഗവാനെ കുറിച്ചുള്ള അറിവുകൾ നേടുക, പിന്നെ മറ്റുള്ളതിലുള്ള ആഗ്രഹം
ശാരീരികമായിട്ട് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളിലൊക്കെ നിയന്ത്രണം, ഇന്ദ്രിയ മനസ്സിന്റെ ഒക്കെ നിയന്ത്രണം കൊണ്ടുവരിക. അങ്ങനെ മറ്റുള്ള ആഗ്രഹങ്ങളൊന്നും ഇല്ലാതിരിക്കുക. അങ്ങനെ ഭഗവാനെ മാത്രം ആഗ്രഹിക്കുക. കൂടുതൽ കൂടുതൽ ഭഗവാനെ കുറിച്ച് അറിയണം. ഭഗവാന്റെ നാമം, ലീല, ഗുണങ്ങള് അതൊക്കെ കേൾക്കണം, പാടണം. ഇതൊക്കെയുള്ള ആഗ്രഹങ്ങൾ വരിക. അങ്ങനെ ശുദ്ധ ഭക്തിയിലേക്ക് നമ്മൾ ഉയരുകയാണ് ചെയ്യുക. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നത്തെ ലെസണിൽ എന്തൊക്കെ മനസ്സിലാക്കി പറയൂ. 3 തരം ഭക്തരെ കുറിച്ച് മാതാജി. ആരംഭർ, കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരിയെ കുറിച്ചും. അതെ. പിന്നെ പറഞ്ഞത് എന്താ? പിന്നെ ഭുക്തിയും മുക്തിയും ഒന്നും വേണ്ട അല്ലെ. ഭുക്തി മുക്തി ഒക്കെ ഉപേക്ഷിക്കും ഒരു ഭക്തൻ. എല്ലാ വിമോചനവും നിരസിക്കും. സേവനം മാത്രം ആഗ്രഹിക്കും അല്ലെ ഒരു ഭക്തൻ. കപിലമുനി പറഞ്ഞതാണ്, കപിലദേവൻ. പിന്നെ എന്താണ് ഈ ഭുക്തിനെ മുക്തിനെ ഒക്കെ രൂപഗോസ്വാമി ആരോടാ താരതമ്യം ചെയ്തിരിക്കണേ? പ്രേതങ്ങളും മന്ത്രവാദികളും ആയിട്ടൊക്കെയാണ് രൂപഗോസ്വാമി താരതമ്യം ചെയ്തിരിക്കണത്. അപ്പോ വില്ലുമംഗല ഠാക്കൂർ എന്താ പറഞ്ഞത്? ഭക്തിയുടെ സേവനം ചെയ്യുമ്പോൾ കിട്ടുന്ന ആനന്ദത്തിന്റെ മുമ്പില് മറ്റൊന്നുമില്ല അല്ലെ. മോക്ഷം പോലും വേണ്ട. മുക്തി എന്ന് പറയുന്നത് ഭക്തിയുടെ ദാസിയാണ്. എനിക്ക് ഒന്നും വേണ്ട എനിക്ക് അല്ലെ. മുക്തി വേണ്ട, ഭക്തി മാത്രമാണ് എനിക്ക് വേണ്ടത്. അതിൽ നിന്ന് കിട്ടുന്ന ആനന്ദം മാത്രം മതി. ഇപ്പൊ ഇവിടെ ഉദ്ധവരെന്താ പറഞ്ഞേ? ഉദ്ധവരും അതാ പറഞ്ഞേ അല്ലെ. സേവനത്തിൽ കഴിഞ്ഞാൽ പിന്നെ മുക്തി ഒന്നും ആവശ്യമില്ല. അതാണ് ഇവിടെയും പറഞ്ഞത്. പിന്നെ ഭഗവാൻ ചൈതന്യ മഹാപ്രഭു എന്താ പറയണത്? എനിക്ക് സമ്പത്തും അനുയായികളും ഒന്നും വേണ്ട. പിന്നെ എന്താ വേണ്ടേ? ഭക്തി സേവനം ചെയ്യാൻ, ഭഗവാനെ സേവനം ചെയ്യാനുള്ള അവസരം വീണ്ടും വീണ്ടും ഉണ്ടായ എത്ര ജന്മം ഉണ്ടായാലും മമ ജന്മനീശ്വരേ അല്ലെ. എത്ര ജന്മം ഉണ്ടെങ്കിലും ഭഗവത് സേവനം ചെയ്യാനുള്ള അവസരം ഉണ്ടാവുക, അത് മാത്രാണ് പ്രാർത്ഥന. ഇവിടെ കപിലദേവൻ എന്താ പറഞ്ഞേ? ഇവിടെ എന്താ പറഞ്ഞേ? 7-മത്തെ ഭഗവാന്റെ സൗന്ദര്യം, ഓരോ അവയവങ്ങളുടെ സൗന്ദര്യം കണ്ട് ഭക്തന്മാർ ആസ്വദിക്കുന്നു. അങ്ങനെയുള്ളവർക്ക് എവിടെ പോവാം? ഭഗവാന്റെ അടുത്ത് പോകാം. അതെ അതെ, അതാണ് ഇവിടെ. അത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ചാപ്റ്ററിൽ മനസ്സിലാക്കിയത്. നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് വിചാരിക്കണു. മനസ്സിലായോ? മനസ്സിലായി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയൂ, ചോദിക്കൂ. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ആരെങ്കിലും അറ്റൻഡൻസ് ഇടാൻ ബാക്കിയുണ്ടെങ്കിൽ ഇട്ടുള്ളൂ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി ഹരേ കൃഷ്ണ പറയാം. ഈ പ്രേതങ്ങളും മന്ത്രവാദികളും അതൊന്നും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് പറഞ്ഞുതരോ മാതാജി? പ്രേതങ്ങളും മന്ത്രവാദികളും രൂപഗോസ്വാമി പറയുന്നത്. ഈ ഭക്തിയുത സേവനത്തിന്റെ സ്വാദ് ഇഷ്ടപ്പെടാത്തവര്, അതില് രുചി ഉണ്ടാവാത്തവര്, എന്താണ് ഈ ഭൗതികതയില് ആഗ്രഹമുള്ളവർക്കാണ് അതൊന്നും ഇഷ്ടപ്പെടാത്തത്. അവര് സൂത്രത്തില് കാര്യങ്ങൾ നേടിയെടുക്കാനാണ് ഈ ദുർമന്ത്രവാദി ആവുക. അതുപോലെ മായാജാലത്തിന് വശംവദനാവുക. അങ്ങനെയൊക്കെ ചെയ്താൽ അവർക്ക് ആനന്ദം കിട്ടും. അതല്ലെങ്കിൽ ഭഗവാനെ പ്രാർത്ഥിക്കണേക്കാളും കൂടുതൽ അവർക്ക് റിസോഴ്സസും ഒക്കെ സമ്പാദിക്കാൻ പറ്റും എന്നുള്ളതാണ് അവര് കരുതണത്. അതല്ലാണ്ട് അതും കഴിഞ്ഞിട്ടുള്ള സ്റ്റേജ് വരുമ്പോ അവര് വിചാരിക്കും, ഈ ഭൗതിക സുഖങ്ങളുടെ ഈ അറ്റം കാണുമ്പോ അവര് വിചാരിക്കും, ഇനി നമുക്ക് എന്താ വേണ്ടത്? ഇനി നമുക്ക് ഭഗവാനിൽ ലയിക്കാം, മുക്തി കിട്ടാം. അപ്പൊ ആ ഭുക്തി കഴിഞ്ഞു, ഭുക്തിയുടെ അനുഭവിക്കാനുള്ളത് എല്ലാ റിസോഴ്സസും ഒക്കെ എങ്ങനെയൊക്കെയോ ധാർമ്മികമായിട്ടൊക്കെ സമ്പാദിച്ചു, ഇനി മുക്തി വേണം എന്ന് തോന്നാണ്.
അപ്പൊ അവരെ അങ്ങനെയുള്ളവരെ, അതായത് ഈ പ്രാപഞ്ചികരായിട്ട് തന്നെ നിലനിൽക്കുന്നവരെയാണ് ശ്രീല ഗോസ്വാമി പറയണത് ദുർമന്ത്രവാദിയുടെ ഈ മായാജാലത്തിന് വശംവദരാകുന്ന പോലെയാണ് ഇവര്. ഈ അവസാന സ്റ്റേജിൽ ഇവര് മുക്തി വേണം എന്നൊക്കെ ആഗ്രഹിക്കും ഈ ഭുക്തിയുടെ അവസാന തലത്തിലെത്തുമ്പോ. പക്ഷെ അങ്ങനെ ആഗ്രഹിക്കുന്നവരെ ഒക്കെ ഇതിലാണ്, ഈ ദുർമന്ത്രവാദിയുടെ മായാജാലം അതിലാണ് പെടുത്താൻ പറ്റുള്ളൂ. അല്ലാണ്ട് അവര് ഭക്തരായിട്ട് അവരെ ഗണിക്കാൻ പറ്റില്ല. രണ്ടിടത്തും ഇവര് കുഴപ്പക്കാരാണ്. ഇവിടെ ഇഹത്തിലും പരത്തിലും അവര് കുഴപ്പം തന്നെ ചെയ്യുള്ളൂ. അതായത് ജീവിച്ചിരിക്കുമ്പോഴും മരണശേഷവും അവർക്ക് സ്വസ്ഥത ഉണ്ടാവില്ല എന്നാണ്. ഭുക്തിയും മുക്തിയും ഒക്കെ ആഗ്രഹിച്ചിട്ട് പലതും ചെയ്യണത്. അപ്പൊ ദുർമന്ത്രവാദിയുടെയും ദുർഭൂതങ്ങളുടെയും ആവേശത്തിന് തുല്യാണെന്നാ പറയണേ നമ്മളുടെ ആഗ്രഹങ്ങള്. ഭൗതികമായിട്ടുള്ള ഓരോരോ ആഗ്രഹങ്ങൾ വരില്ലേ, അതൊക്കെ ഈ മന്ത്രവാദി ദുർഭൂതങ്ങള് അവരുടെയൊക്കെ ഒരു ആവേശത്തിന് തുല്യാണെന്നാണ് പറയണത്. കാരണം ഭൗതിക സുഖത്തിനുള്ള ആഗ്രഹമായാലും അതുപോലെ ഈ ഭഗവാനോടുള്ള ആ പ്രതിപത്തി ആയാലും, അത് ഈ പ്രതിപത്തി ഇല്ലാണ്ടിരിക്കുക. നമുക്കൊക്കെ ഭഗവാനോടാണ് പ്രതിപത്തി ഉണ്ടാവണത് അല്ലെ, നമുക്കല്ല ഭക്തർക്കൊക്കെ. അപ്പോ ഈ ഭൗതിക ആഗ്രഹങ്ങള് അതുപോലെ അതിലുപരി ഭൗതിക ആഗ്രഹങ്ങൾ നേടിക്കഴിയുമ്പോ ഈ പരമാത്മാവുള്ള ആയിട്ടുള്ള ഐക്യം ഉണ്ടല്ലോ, അതിലുള്ള ലയിക്കല്, മുക്തി, അത് രണ്ടും ഈ ഭഗവാനിലുള്ള ആ സേവനത്തിന്റെ രുചി അനുഭവിക്കാൻ പര്യാപ്തമല്ല. ആ ഭഗവാനോടുള്ള ഭഗവത് സേവനം കൊണ്ട് കിട്ടുന്ന ആനന്ദം ഉണ്ടല്ലോ, അത് അവർക്ക് ഒരിക്കലും അനുഭവിക്കാൻ സാധിക്കില്ല എന്നാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ ഭുക്തി മുക്തി എന്നൊക്കെ പറയണത് ഈ ദുർമന്ത്രവാദിയുടെയും ദുർഭൂതങ്ങളുടെയും ഒക്കെ ആവേശത്തിന് തുല്യമാണ് എന്ന് രൂപഗോസ്വാമി അവിടെ പറയണത്. വ്യക്തായോ മാതാജി? വ്യക്തമായി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി ആ ഒരു 6 ഗോസ്വാമിമാരുടെ ആ മന്ത്രം ഒന്നിടണേ ഗ്രൂപ്പില്. ആദ്യം നമ്മള് ചൊല്ലിയത് ബുക്കിന്റെ ഫ്രണ്ടിൽ തന്നെയുണ്ട് മാതാജി. നാനാശാസ്ത്ര പക്ഷെ കണ്ടില്ല. ബുക്കിലുണ്ട് മാതാജി, ഫസ്റ്റിലുണ്ടല്ലോ. ഓക്കെ, അപ്പൊ അത് വേണ്ട. മറ്റേത് രണ്ടും ഇപ്പൊ ബൈ ഹാർട്ട് ആയിണ്ടാവും അല്ലേ? മറ്റേത് രണ്ടും അന്യാഭിലാഷിതം. മാതാജി. അതെ. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവരും അറ്റൻഡൻസ് കിട്ടുമോ മാതാജി? ഇതില് നമുക്ക് ഇന്ന് പുതിയതായിട്ട് കയറിയിട്ടുള്ളതാന്ന് അറിയില്ല. 6-7 പേരുണ്ട് എക്സ്ട്രാ. അതെയോ? പുതിയതാണോ? ലെവൽ 2 ക്ലാസ്സിലെ സ്റ്റുഡന്റ് ആണ് മാതാജി. ലെവൽ 2 ക്ലാസ്സിലെ പാർട്ടിസിപ്പൻസ് ആണ്. അതെ, അവർക്ക് ക്ലാസ് കഴിഞ്ഞിട്ട് ഇതിൽ തന്നെ ഇരുന്നു, അവര് ലീവ് ആയില്ല. അപ്പൊ നിർത്താമോ ഗീത മാതാജി? മാതാജി. ഹരേ കൃഷ്ണ.